जनसहितं कृष्ण चैतन्यदेव श्रीराधा कृष्णपादां सगणललितां श्रीविशाखान्वितां हे कृष्ण करुणा सिंधु दीनबंधु जगत्पति गोपेश गोपिका कांता राधा कांता नमस्तुते तप्तकांचन गौरांगी श्रीराधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिय वाञ्छाकल्पतरूपश्च कृपा सिन्धुभ्येव च पतितानं पावनेभ्यो वैष्णवेभ्यो नमो नमः पञ्चतत्त्वात्मकं कृष्णं भक्तरूपास्वरूपकं भक्तावतारं भक्ताख्यानमामि भक्तिशक्तिं नित्यानन्दमहं नौमि सर्वानन्दकरं परं हरिनामप्रदं देवम् अवधूतशिरोमणि नमो महावदिन्याय कृष्णप्रेमप्रदायते कृष्णाय कृष्णचैतन्या नाम्ने गौरतिशय नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमदे भक्तिवेदांत स्वामिने नामिने नमस्ते सारस्वती देवी गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशधारिणे जय श्री कृष्ण चैतन्य प्रभु नित्यानंदा श्री अद्वैत गदाधरा श्रीवासादि गौरभक्तवृंद हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे गुरुवे गौरचंद्राय राधिकाय तदारे कृष्णाय कृष्णभक्ताय तद्भक्ताय नमः कृष्ण प्रभुपाद की जय महाराज की जय निताय गौर प्रेमानंदे हरे कृष्ण मदेग बंधु मत्संगिन मद्गुरु मन्महादना मन्निष्ठारगमद्भाग्य मदानंदा नमोस्तुते ग्रंथराज श्रीमद् भागवतम की जय श्रीमद् भागवतम नवम स्कंदम दशम अध्याയം ശ്രീരാമചന്ദ്ര ഭഗവാന്റെ ലീലകളെ കുറിച്ച് പറയുന്നതാണ്. നമുക്കറിയാം ശ്രീരാമചന്ദ്ര ഭഗവാന്റെ അവതാര ദിനം. അതുകൊണ്ട് തന്നെ നമുക്ക് ആ 9ാമത്തെ സ്കന്ധത്തിലുള്ള ഭഗവാന്റെ ലീലകളെ കുറിച്ച് ശ്രീരാമചന്ദ്ര ഭഗവാന്റെ ലീലകളെ കുറിച്ചിട്ട് ശിവദേവ ഗോസ്വാമി ഇവിടെ കുറച്ച് ചുരുക്കി മാത്രം വിവരിക്കുന്നു. ഇപ്പോ രാമചന്ദ്ര ഭഗവാന്റെ ലീലകൾ പ്രത്യേകമായിട്ട് തന്നെ രാമായണത്തിൽ വിവരിച്ചത് കൊണ്ട് അല്ലെ, വാൽമീകി മഹർഷി വിവരിച്ചത് കൊണ്ട് തന്നെ ഇവിടെ ശിവദേവ ഗോസ്വാമി പറയുന്നു, നേരത്തെ ഇത് ഡീറ്റെയിൽ ആയിട്ട് വിവരിച്ചത് കൊണ്ട് തന്നെ ഞാൻ ഇതിനെക്കുറിച്ച് ചുരുക്കി പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ട് പരീക്ഷിത് മഹാരാജ് അവർ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇപ്പോ ഭാഗവതം ഉള്ളവര് എടുത്തോളൂ. 9ാമത്തെ സ്കന്ധം, നവമ സ്കന്ധം 10ാമത്തെ അധ്യായത്തിലാണ് ശ്രീരാമചന്ദ്ര ഭഗവാന്റെ ഈ ലീലകളെ കുറിച്ചിട്ട് വിവരിക്കുന്നത്. 9ാം സ്കന്ധം 10ാം അധ്യായം കേട്ടോ. ഞാൻ ആദ്യം ഇതിന്റെ ഒരു ലഘു വിവരണം ഈ അധ്യായത്തിന്റെ ഒരു സംഗ്രഹം എവിടെ കൊടുത്തിരിക്കുന്നു വായിച്ചിട്ട് നമുക്ക് ശ്ലോകത്തിലേക്ക് പോവാം. രാമചന്ദ്ര ഭഗവാൻ ഗഡ്വാംഗ മഹാരാജാവിന്റെ വംശത്തിൽ പ്രത്യക്ഷനായത് എങ്ങനെയെന്നും അദ്ദേഹത്തിന്റെ കർമ്മങ്ങളും അദ്ദേഹം രാവണനെ വധിച്ച് സ്വന്തം രാജ്യ തലസ്ഥാനമായ അയോധ്യയിലേക്ക് മടങ്ങിയതും ഈ 10ാം അധ്യായത്തിൽ വിവരിക്കുന്നു. ഗഡ്വാംഗ മഹാരാജാവിന്റെ പുത്രൻ ദീർഘബാഹുവും അദ്ദേഹത്തിന്റെ പുത്രൻ രഘുവുമായിരുന്നു. രഘുവിന്റെ പുത്രൻ അജനും അജന്റെ പുത്രൻ ദശരഥനും ദശരഥന്റെ പുത്രൻ പരമദിവ്യോത്ത പുരുഷനായ ഭഗവാൻ രാമചന്ദ്ര ഭഗവാനുമായിരുന്നു. ഭഗവാൻ അദ്ദേഹത്തിന്റെ 4 പൂർണ്ണ വിസ്തരണങ്ങളിൽ രാമചന്ദ്ര ഭഗവാൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ ഈ ലോകത്തിൽ അവതരിച്ചപ്പോൾ നിരപേക്ഷ സത്യത്തെക്കുറിച്ച് യഥാർത്ഥ ജ്ഞാനമുണ്ടായിരുന്ന വാൽമീകിയെ പോലുള്ള മഹാമുനിമാർ അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ ലീലകൾ വിവരിച്ചു. ശ്രീ ശിവദേവ ഗോസ്വാമി ഈ ലീലകളുടെ സംഗ്രഹം വിവരിക്കുന്നു. വിശ്വാമിത്രനൊപ്പം പോയ രാമചന്ദ്ര ഭഗവാൻ മാരീചനെ പോലുള്ള രാക്ഷസന്മാരെ വധിച്ചു.
ഹരധനുസ് എന്നറിയപ്പെടുന്ന ദൃഢവും അതിശക്തവുമായ വില്ല് വേദിച്ച ഭഗവാൻ സീതാമാതാവിനെ വരിക്കുകയും പരശുരാമന്റെ അഹന്ത ഛേദിക്കുകയും ചെയ്തു. പിതാവിന്റെ ആജ്ഞ പാലിക്കുന്നതിന് അദ്ദേഹം ലക്ഷ്മണന്റെയും സീതയുടെയും അകമ്പടിയോടെ വനത്തിൽ പ്രവേശിച്ചു. അവിടെ അദ്ദേഹം ശൂർപ്പണഖീടനെ ആസിക ഛേദിക്കുകയും ഗരന്റെയും ദുഷ്ണന്റെയും നേതൃത്വത്തിലുള്ള രാവണന്റെ സഹായികളെ നിഗ്രഹിക്കുകയും ചെയ്തു. സീതാദേവിയെ കൊണ്ടുപോയതിൽ നിന്നായിരുന്നു അസുരനായ രാവണന്റെ ദൗർഭാഗ്യങ്ങളുടെ തുടക്കം. മാരീചൻ ഒരു സ്വർണ്ണമാനിന്റെ രൂപം ധരിച്ചപ്പോൾ രാമചന്ദ്ര ഭഗവാൻ സീതാദേവിയെ സന്തോഷിപ്പിക്കുന്നതിനു വേണ്ടി അതിനെ പിടിക്കാൻ പോവുകയും അതിനിടയിൽ ഭഗവാന്റെ അഭാവം പ്രയോജനപ്പെടുത്തി രാവണൻ ദേവിയെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. തട്ടിക്കൊണ്ടുപോകപ്പെട്ട സീതാദേവിയെ രാമചന്ദ്ര ഭഗവാൻ ലക്ഷ്മണന്റെ അകമ്പടിയോടെ വനത്തിലുടനീളം അന്വേഷിച്ചു. ഈ അന്വേഷണത്തിനിടയിൽ അവർ ജടായുവിനെ സന്ധിക്കുകയുണ്ടായി. അനന്തരം ഭഗവാൻ കബന്ധൻ എന്ന അസുരനെയും ബാലിയെയും വധിക്കുകയും സുഗ്രീവനുമായി സഖ്യത്തിൽ ഏർപ്പെടുകയും ചെയ്തു. വാനരന്മാരുടെ സൈന്യത്തെ സംഘടിപ്പിച്ച ശേഷം അവരുമായി സമുദ്രതീരത്തേക്ക് പോയ ഭഗവാൻ സമുദ്രത്തിന്റെ മൂർത്തരൂപം പ്രത്യക്ഷപ്പെടാൻ കാത്തുനിന്നു. സമുദ്രം പ്രത്യക്ഷനാകാഞ്ഞപ്പോൾ സമുദ്രത്തിന്റെ നാഥനായ ഭഗവാൻ കുപിതനായി. തുടർന്ന് സമുദ്രദേവൻ അതിശീഘ്രം പ്രത്യക്ഷപ്പെട്ട് ഭഗവാന് കീഴടങ്ങുകയും അദ്ദേഹത്തിന് എല്ലാ സഹായവും ചെയ്തു കൊടുക്കുവാൻ സന്നദ്ധനാവുകയും ചെയ്തു. അതിനുശേഷം ഭഗവാൻ സേതുബന്ധനത്തിന് ഉദ്യമിക്കുകയും വിഭീഷണന്റെ ഉദ്ദേശങ്ങളുടെ സഹായത്തോടെ രാവണന്റെ തലസ്ഥാന നഗരമായ ലങ്കയെ ആക്രമിക്കുകയും ചെയ്തു. മുമ്പ് ഭഗവാന്റെ നിത്യദാസനായ ഹനുമാനാൽ ചുട്ടരിക്കപ്പെട്ടിരുന്ന ലങ്കയിലെ രാക്ഷസ സേനയെ മുഴുവൻ ലക്ഷ്മണന്റെ സഹായത്തോടെ രാമചന്ദ്ര ഭഗവാന്റെ സൈന്യം നിഗ്രഹിച്ചു. അനന്തരം ഭഗവാൻ രാമചന്ദ്രൻ സ്വയം രാവണനെ വധിച്ചു. മണ്ഡോദരിയും രാവണന്റെ പത്നിമാരും ദുഃഖാർത്തരായി വിലപിക്കുകയും ഭഗവാൻ രാമചന്ദ്രന്റെ ആജ്ഞപ്രകാരം വിഭീഷണൻ വധിക്കപ്പെട്ട കുടുംബാംഗങ്ങളുടെ എല്ലാം മരണാനന്തര ചടങ്ങുകൾ നടത്തുകയും ചെയ്തു. രാമചന്ദ്ര ഭഗവാൻ വിഭീഷണ ദീർഘായുസ്സും ലങ്ക ഭരിക്കുന്നതിനുള്ള അവകാശവും നൽകി. ഭഗവാൻ സീതാദേവിയെ അശോകവനത്തിൽ നിന്നും മോചിപ്പിച്ച് പുഷ്പക വിമാനത്തിൽ തന്റെ രാജ്യത്തിന്റെ തലസ്ഥാനമായ അയോധ്യ നഗരത്തിലേക്ക് കൊണ്ടുപോയി. അവിടെ അദ്ദേഹത്തിന്റെ സഹോദരൻ ഭരതൻ അദ്ദേഹത്തെ സ്വീകരിച്ചു. ഭഗവാൻ അയോധ്യ നഗരത്തിൽ പ്രവേശിച്ചപ്പോൾ ഭരതൻ ഭഗവാന്റെ പാദുകങ്ങൾ കൊണ്ടുവന്നു. വിഭീഷണനും സുഗ്രീവനും ആലവട്ടവും വെഞ്ചാമരവും ഹനുമാൻ വെൺകൊറ്റക്കൊടയും ശത്രുഘ്നൻ ഭഗവാന്റെ ചാപവും 2 ആവനാഴികളും സീതാദേവി വിവിധ തീർത്ഥസ്ഥലങ്ങളിൽ നിന്നുള്ള ജലം നിറച്ച ഒരു കുംഭവും വഹിച്ചു. അങ്കദൻ ഒരു ഖഡ്ഗവും ജാമ്പവാൻ കവചവും വഹിച്ചു. ലക്ഷ്മണ ഭഗവാന്റെയും സീതാമാതാവിന്റെയും അകമ്പടിയോടെ ബന്ധുജനങ്ങളെയെല്ലാം ദർശിച്ച രാമചന്ദ്ര ഭഗവാന് മഹാമുനി വസിഷ്ഠൻ രാജാവായി സിംഹാസനാരോഹണം ചെയ്യിച്ചു. രാമചന്ദ്ര ഭഗവാന്റെ അയോധ്യയിലെ ഭരണത്തിന്റെ ഹസ്രമായ വിവരണത്തോടെ അധ്യായം അവസാനിക്കും. വളരെ ചുരുക്കിയിട്ടാണ് ഈ അധ്യായത്തിലെ ശിവദേവ ഗോസ്വാമി വിവരിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. അപ്പൊ ഇതിലൊരു 5ാമത്തെ ശ്ലോകം ഉണ്ട്. അത് നമുക്ക് എല്ലാവർക്കും ഒരു 2 പ്രാവശ്യം ചൊല്ലിയിട്ട് ക്ലാസ്സിൽ കടക്കാം. ഇന്ന് ശ്ലോക സ്റ്റാൻഡിങ് ഇല്ല, ഓരോരാൾക്ക് ചൊല്ലാനായിട്ട്. അപ്പോൾ നമുക്ക് ഈ അധ്യായം തീരില്ല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഭാഗവതം ഉള്ളവര് എടുക്കുക. ഞാൻ ഇതിന്റെ എല്ലാ സ്ലൈഡും ഇല്ല കേട്ടോ, സ്ലൈഡ് കാണിക്കുന്നില്ല. അപ്പോൾ ഭാഗവതം ഗ്രന്ഥം ഉള്ളവര് എടുക്കുക. 9ാമത്തെ സ്കന്ധത്തിലെ 10ാമത്തെ അധ്യായം. ഓക്കെ, ഭഗവാൻ രാമചന്ദ്രന്റെ ലീലകൾ എന്നുള്ളതാണ് അധ്യായം. അപ്പൊ അതിലൊരു 5ാമത്തെ ശ്ലോകം ഉണ്ട്, അത് നമുക്ക് എല്ലാവർക്കും ആയിട്ട് ചൊല്ലാം. ഞാൻ അതിന്റെ മുന്നേ 1-2 ശ്ലോകങ്ങൾ നമുക്ക് അതിലേക്ക് വരാം. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ശുഗവാച ഗഡ്ഡംഗാ ദീർഘബാഹുശാരഗുസ്തസ്മാത് പൃഥുസ്രവാഃ അജസ്തതോ മഹാരാജ തസ്മാത് ദശരഥോ അഭവത്. ശുഗദേവ ഗോസ്വാമി പറഞ്ഞു, ഗഡ്വാംഗ മഹാരാജാവിന്റെ പുത്രൻ ദീർഘബാഹുവും അദ്ദേഹത്തിന്റെ പുത്രൻ വിഖ്യാതനായ രഘുമായിരുന്നു. രഘു മഹാരാജാവിൽ നിന്നും അജനും അജനിൽ നിന്നും മഹാനായ ദശരഥ മഹാരാജാവും ജനിച്ചു. തസ്യാഭിഭവാനേഷാ സാക്ഷാൽ ബ്രഹ്മമയോ ഹരി അംശാംശേന ചതുർദാഗാത് പുത്രത്വം പാർത്ഥിതസുരഃ രാമലക്ഷ്മണ ഭരത ശത്രുഘ്ന ഇതി സംശയ.
ദേവന്മാരാൽ പ്രാർത്ഥിക്കപ്പെടുകയാൽ പരമതിയോത്ത പുരുഷനായ ഭഗവാൻ നിരപേക്ഷ സത്യം സ്വയം അവിടുത്തെ വിസ്തരണത്തോടു കൂടിയും വിസ്തരണങ്ങളോട് കൂടിയും നേരിൽ പ്രത്യക്ഷപ്പെട്ടു. രാമൻ, ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ എന്നിങ്ങനെയാണ് അവരുടെ ദിവ്യനാമങ്ങൾ. വിഖ്യാതമാരായ ഈ അവതാരങ്ങൾ ദശരഥ മഹാരാജാവിന്റെ പുത്രന്മാരായി 4 രൂപങ്ങളിലാണ് പ്രത്യക്ഷനായത്. മൂന്നാമത്തെ ശ്ലോകം. തസ്യാനുചരിതം രാജൻ ഋഷിസ്തത്വദർശിഭിഃ ശ്രുതും ഹി വർണ്ണിതം ഭൂരി തയാ സീതാപതേർമുഹു. അല്ലെ പരീക്ഷിത് മഹാരാജാവ്, രാമചന്ദ്ര ഭഗവാന്റെ അതീന്ദ്രിയ കർമ്മങ്ങൾ സത്യദർശികളായ മഹാമുനിമാരാൽ വർണ്ണിക്കപ്പെട്ടിട്ടുണ്ട്. സീതാപതിയായ രാമചന്ദ്ര ഭഗവാനെ കുറിച്ച് അങ്ങ് ആവർത്തിച്ച് കേട്ടിട്ടുള്ളതിനാൽ അദ്ദേഹത്തിന്റെ കർമ്മങ്ങളെ കുറിച്ച് ഞാൻ വളരെ സംഗ്രഹിച്ചാണ് പറയാൻ പോകുന്നത്. ദയവായി ശ്രദ്ധിച്ചാലും. നാലാമത്തെ ശ്ലോകത്തില് ആ ലീലകളെ കുറിച്ചിട്ട് പറയുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഗുരുവർത്തേ തക്തരാജ്യോ വിചരതനൂവനം പത്മപദ്ഭ്യാം പ്രിയായ പാണിസ്പർശാക്ഷമാഭ്യാം രുചിതപദുരുജോ ഹരീന്ദ്രാനുജാഭ്യാം വൈരൂപ്യാച്ചുർപ്പണക്യാ പ്രിയവിരഹ രുഷ ആരോപിത ഋവിജും പ്രത്രസ്തനാബ്ദിർബന്ധസേതു ഗരദവദഹന കൗസലേന്ദ്ര അവദാനഃ. രാമചന്ദ്ര ഭഗവാൻ സ്വന്തം പിതാവിന്റെ വാഗ്ദാനം നിറവേറ്റുന്നതിന് തൽക്ഷണം രാജ്യപദവി ഉപേക്ഷിക്കുകയും പത്നി സീതാമാതാവിനൊപ്പം സീതയുടെ പാണിസ്പർശം പോലും സഹിക്കാൻ കഴിയാത്ത വിധം മൃദുലമായ പാദപത്മങ്ങളാൽ വനങ്ങൾ തോറും അലഞ്ഞു നടക്കുകയും ചെയ്തു. ഭഗവാൻ വാനരരാജാവ് ഹനുമാനാലും തന്റെ ഇളയ സഹോദരൻ ലക്ഷ്മണ ഭഗവാനാലും അകമ്പടി സേവിക്കപ്പെട്ടു. വനത്തിലെ അലച്ചിലിന്റെ ക്ഷീണത്തിൽ നിന്നും അവർ അദ്ദേഹത്തിന് ആശ്വാസം നിധിച്ചു. ഉർപ്പണകിയെ നാസികയും കർണങ്ങളും ചേച്ചി വിരൂപിയാക്കിയതിനെ തുടർന്ന് ഭഗവാൻ സീതാമാതാവിൽ നിന്നും വേർപെടുത്തപ്പെട്ടു. അതുമൂലം കുപിതയായ ഭഗവാൻ കൺപുരികങ്ങൾ ചലിപ്പിച്ച് സമുദ്രത്തെ ഭയപ്പെടുത്തുകയും സമുദ്രം അപ്പോൾ തന്നെ കടക്കുന്നതിനായി സേതുബന്ധനത്തിന് സമ്മതിക്കുകയും ചെയ്തു. അങ്ങനെ ഭഗവാൻ രാവണന്റെ രാജ്യത്ത് പ്രവേശിക്കുകയും കാട്ടുതീ വനത്തെ വിഴുങ്ങുന്നത് പോലെ അവനെ വധിക്കുകയും ചെയ്തു. ആ പരമോന്നതനായ ഭഗവാൻ രാമചന്ദ്രൻ ഭഗവാൻ നമുക്ക് സംരക്ഷണം നൽകട്ടെ. അഞ്ചാമത്തെ ശ്ലോകം. വിശ്വാമിത്രാദ്വരേയേന മാരീചാദ്യാ നിശാചരഃ പശ്യതോ ലക്ഷ്മണസ്സൈവ അദാനൈർഹൃത പുംഗവഃ. വിശ്വാമിത്രാദ്വരേയേന മാരീചാദ്യാ നിശാചരഃ പശ്യതോ ലക്ഷ്മണസ്സൈവ അദാനൈർഹൃത പുംഗവഃ. ഹരേ കൃഷ്ണ. ഓക്കെ, അപ്പൊ ഇന്ന് ഓരോരോ ആൾക്കാർക്കായിട്ട് ശ്ലോകം ചൊല്ലില്ല. ഈ ശ്ലോകം നമുക്ക് എല്ലാവർക്കും ആയിട്ട് 2 പ്രാവശ്യം ചൊല്ലാം കേട്ടോ. നാളെ മുതൽ സാധാരണ പോലെ തന്നെ ശ്ലോകം. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. വിശ്വാമിത്രാദ്വരേയേന മാരീചാദ്യാ നിശാചരഃ പശ്യതോ ലക്ഷ്മണസ്യൈവ അദാനൈർഹൃത പുംഗവഃ. വിശ്വാമിത്രാദ്വരേയേന മാരീചാദ്യാ നിശാചരഃ പശ്യതോ ലക്ഷ്മണസ്യൈവ അദാനൈർഹൃത പുംഗവഃ. ഓക്കെ, അപ്പൊ എല്ലാരും ക്ഷമിക്കുക. ഇന്ന് അപ്പോൾ ഓരോരോ ആൾക്കാർക്കായിട്ട് ശ്ലോകം ചൊല്ലുന്നത് ഇല്ല കേട്ടോ. ഓക്കെ, അപ്പൊ നമുക്ക് നാളെ പഴയതുപോലെ തന്നെ ചെയ്യാം. ഇന്ന് ഈ അധ്യായം മുഴുവനായിട്ട് നോക്കേണ്ടത് കൊണ്ടാണ്. അപ്പൊ അതിന്റെ വിവർത്തനം എന്താണെന്ന് വെച്ചാൽ 5ാമത്തെ ശ്ലോകത്തിന്റെ അയോധ്യയുടെ രാജാവായിരുന്ന രാമചന്ദ്ര ഭഗവാൻ വിശ്വാമിത്ര മഹർഷിയുടെ യജ്ഞശാലയിൽ വെച്ച് ധാരാളം അസുരന്മാരെയും രാക്ഷസന്മാരുടെയും രാത്രിയുടെ ഇരുട്ടിൽ അലയുന്ന തമോ ഗുണികളായ അപരിഷ്കൃതരെയും നിഗ്രഹിച്ചു. ലക്ഷ്മണന്റെ സാന്നിധ്യത്തിൽ
ഈ രാക്ഷസന്മാരെ വധിച്ച ശ്രീരാമചന്ദ്ര ഭഗവാൻ നമ്മളെ സംരക്ഷിക്കുവാൻ കൃപയുണ്ടാവട്ടെ. 6-7 ശ്ലോകങ്ങൾ. ഓം നമോ ഭഗവതേ വാസുദേവായ. യോ ലോകവീര സൗമിതോ ധനുരൈശമുഗ്രം സീതാ സ്വയംവരഗൃഹേ ത്രിശതോപനീതം ആദായ ബലഗജലീലാ ഇവേഷ്യൂയഷ്ടിം സജ്ജീകൃതം നൃപവികൃഷ്യ പ്രപഞ്ചമധ്യേ ജിത്വാനുരൂപഗുണശീല പയോംഗരൂപാം സീതാഭിതാം ശ്രിയമുരസ്യ വിലബ്ധമാനാം മാർഗേ വ്രജൻ ഭൃഗുപതേർ വ്യനയത് പ്രരൂഢം ദർപ്പം മഹീമകൃതായ സ്ഥിര രാജബീജാം. അല്ലയോ രാജാവേ, രാമചന്ദ്ര ഭഗവാന്റെ ലീലകൾ ഒരു കുട്ടിയാനയുടേതുപോലെ അതിശയകരമായിരുന്നു. സീതാമാതാവ് സ്വയംവരത്തിനു വേണ്ടി നിന്നിരുന്ന സഭയിൽ ലോകത്തിലെ വീരനായകന്മാരുടെ മധ്യത്തിൽ വെച്ച് അദ്ദേഹം മഹാദേവന്റെ ചാപം മുടച്ചു. 300 പേർ ചേർന്ന് വഹിച്ചു കൊണ്ടുവന്ന ഭാരമേറിയ ആ വില്ല് രാമചന്ദ്ര ഭഗവാൻ ഒരു കുട്ടിയാന കരിമ്പിൻ തണ്ട് ഉടയ്ക്കുന്ന ലാഘവത്തിൽ ഉയർത്തിയെടുത്ത് ഞാൻ വലിച്ച് നടുവെ ഉടച്ചു. അപ്രകാരം ഭഗവാൻ രൂപം, സൗന്ദര്യം, പെരുമാറ്റം, പ്രായം, സ്വഭാവം എന്നീ അതീന്ദ്രിയ ഗുണങ്ങളിൽ തനിക്കു തുല്യനായ സീതാമാതാവിന്റെ കരം ഗ്രഹിച്ചു. തീർച്ചയായും സീതാമാതാവ് ഭഗവാന്റെ മാറിൽ സ്ഥിരമായി വിശ്രമിക്കുന്ന ഭാഗ്യദേവത തന്നെയായിരുന്നു. സീതാദേവിയുടെ കൊട്ടാരത്തിലെ മത്സരാർത്ഥികളുടെ സഭയിൽ നിന്നും സ്വയംവരത്തിലൂടെ നേടിയ ദേവിയെയും കൊണ്ട് മടങ്ങുന്നതിൽ മാർഗമധ്യേ രാമചന്ദ്ര ഭഗവാൻ പരശുരാമനെ സന്ധിച്ചു. ക്ഷത്രിയ കുലത്തെ 21 വട്ടം ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കിയതിന്റെ ഗർവിലായിരുന്ന പരശുരാമനെങ്കിലും രാജകുലത്തിൽ ഒരു ക്ഷത്രിയനായി പ്രത്യക്ഷനായ ഭഗവാനാൽ അദ്ദേഹം പരാജിതനായി. സത്യപാശപരിവീത പിതുർനിദേശം ശ്രൈണസ്യ ചാപി ശിരസാ ജഗൃഹേ സ്വഭാര്യ രാജം ശ്രിയം പ്രണയിനാ സുഹൃദോ നിർവാസം ത്വക്ത്വായയോ വനമസുനിവ മുക്തസംഗഃ. പത്നിയോടുള്ള വാഗ്ദാനത്താൽ ബാധ്യസ്ഥനായിരുന്ന പിതാവിന്റെ ആജ്ഞയനുസരിച്ച് രാമചന്ദ്ര ഭഗവാൻ അദ്ദേഹത്തിന്റെ രാജ്യവും ഐശ്വര്യവും സുഹൃത്തുക്കളും ക്ഷേമകാംക്ഷികളെയും കൊട്ടാരവും മറ്റെല്ലാം തന്നെയും ഒരു മുക്താത്മാവ് ജീവിതം ഉപേക്ഷിക്കും പോലെ ഉപേക്ഷിച്ച് സീതയോടുകൂടി വനത്തിലേക്ക് പോയി. ഇപ്പൊ ഇവിടെ ശിവദേവ ഗോസ്വാമി വരുന്നു, ശ്രീരാമചന്ദ്ര ഭഗവാന്റെ ലീലകള് ഒരു കുട്ടി ആനയുടേത് പോലെയാണെന്ന്. ആനക്കുട്ടി അത്രയും എന്താ പറയാ വികൃതിയായിട്ടൊക്കെ നടന്നു കളിക്കും അല്ലെ, എല്ലാം മുടക്കുക. അപ്പൊ എവിടെ പറയുന്നു, ഈ 300 ആൾക്കാരൊക്കെ കൂടി ചേർന്ന് കൊണ്ടുവന്നിട്ടുള്ള ആ വില്ല് ഒരു കുട്ടി ആന കരിമ്പിന്റെ തണ്ട് പൊട്ടിക്കുന്ന ആ ലാഘവത്തില് എടുത്ത് ഉയർത്തി പൊട്ടിക്കുകയുണ്ടായെന്നാണ് പറയുന്നത്. ഇത് മഹാദേവൻ നൽകിയിട്ടുള്ളതാണ്. അത് ഭഗവാൻ ഒരു നിമിഷ നേരം കൊണ്ട് അല്ലെ 300 പേര് ചുമന്നു കൊണ്ടുവന്നത് ഭഗവാൻ ഒറ്റയ്ക്ക് എടുത്തിട്ട് അത് പൊട്ടിക്കുകയുണ്ടായെന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ പറയുന്നു, ശ്രീരാമചന്ദ്ര ഭഗവാന്റെ പത്നിയായിരിക്കുന്ന സീതാമാതാവ് എന്ന് പറയുന്നത് സാക്ഷാൽ ഭാഗ്യദേവതയായിട്ടുള്ള ലക്ഷ്മി ദേവി തന്നെയാണ്. ഇപ്പൊ ഭഗവാൻ ഇവിടെ ക്ഷത്രിയ കുലത്തിൽ അവതരിച്ചിരിക്കുന്നു അല്ലെ. അതുകൊണ്ട് തന്നെ ക്ഷത്രിയരെ വധിച്ചിട്ട് ഗർവിലുണ്ടായിരുന്ന ആ പരശുരാമനുമായിട്ട് ഏറ്റുമുട്ടുകയും ആ പരശുരാമനെ തോൽപ്പിക്കുകയും ചെയ്തു. ഇപ്പോ ദശരഥ മഹാരാജാവിന്റെ ആജ്ഞയനുസരിച്ചിട്ട് രാമചന്ദ്ര ഭഗവാൻ എല്ലാം ഉപേക്ഷിച്ചിട്ട് വനത്തിലേക്ക് പോവാനായിട്ട് തയ്യാറാവുകയുണ്ട്. അപ്പൊ അതിനെക്കുറിച്ചൊക്കെ എല്ലാവർക്കും അറിയുന്നതാണ് അല്ലെ. എങ്കിലും പ്രഭുപാദരുടെ വിവരിച്ചിരിക്കുന്നത് നമുക്ക് ഒന്ന് നോക്കിയിട്ട് മറ്റുള്ള ശ്ലോകങ്ങളിലേക്ക്. ദശരഥ മഹാരാജാവിന് 3 പത്നിമാരുണ്ടായിരുന്നു. അവരിൽ ഒരുവളായ കൈകേയി അദ്ദേഹത്തെ വളരെ
പ്രീതികരമായി സേവിച്ചതിനാൽ അദ്ദേഹം അവൾക്കൊരു വരം നൽകാൻ തയ്യാറായി. എന്നിരുന്നാലും തനിക്ക് ആവശ്യമുള്ളപ്പോൾ വരം ചോദിച്ചു കൊള്ളാമെന്ന് കൈകേയി പറഞ്ഞു. രാജകുമാരന്റെ സിംഹാസനാരോഹണ സമയത്ത് കൈകേയി തന്റെ പുത്രൻ ഭരതനെ രാജാവായി വാഴിക്കണമെന്നും രാമചന്ദ്രനെ വനത്തിലേക്ക് അയക്കണമെന്നും ഭർത്താവിനോട് അഭ്യർത്ഥിച്ചു. ഭാര്യയോടുള്ള വാഗ്ദാനത്താൽ ബന്ധിതനായിരുന്ന ദശരഥ മഹാരാജാവ് പ്രിയ പത്നിയുടെ ആദേശമനുസരിച്ച് രാമചന്ദ്രനോട് വനത്തിലേക്ക് പോകാൻ ആവശ്യപ്പെടുകയും ഭഗവാൻ അനുസരണയുള്ള പുത്രൻ എന്ന നിലയിൽ പിതാവിന്റെ ആത്മദർശനം സ്വീകരിക്കുകയും ചെയ്തു. ഒരു മുക്താത്മാവ് അല്ലെങ്കിൽ ഒരു മഹായോഗി ഭൗതിക ആകർഷണങ്ങളൊന്നുമില്ലാതെ ജീവൻ പിടിയുന്നത് പോലെ അദ്ദേഹം യാതൊരു മടിയും കൂടാതെ സർവവും പരിത്യജിച്ചു. രാമചന്ദ്ര ഭഗവാൻ തന്റെ പിതാവിന്റെ ആജ്ഞകള് വഹിച്ചുകൊണ്ട് വനത്തിലേക്ക് പോവുകയുണ്ടായിരുന്നു. ഇവിടെ പറയുന്നു, കൈകേയിയും ശ്രീരാമചന്ദ്ര ഭഗവാനോട് വളരെ സ്നേഹമുള്ളവളായിരുന്നു. എങ്കിലും ആ ഒരു മന്ദരയുടെ അസോസിയേഷൻ കൊണ്ട് അങ്ങനെ ആയിത്തീർന്നു. കൈകേയിയെ ഇങ്ങനെയുള്ള അസൂയുള്ളവളാക്കി തീർത്തത് ആരാണ്? മന്ദരയാണെന്ന് പറയുന്നത്. അപ്പോ അത്രയും നല്ല ഒരു സ്വന്തം മകനെ പോലെ തന്നെ നോക്കിയിരുന്ന ആ കൈകേയില് അസൂയയും കുശുമ്പും ഒക്കെ ഉണ്ടാക്കി വെച്ചത് ആരാണ്? മന്ദരയാണെന്ന്. മന്ദരയായിട്ടുള്ള അസോസിയേഷൻ കൊണ്ടാണ്. ഞാൻ എല്ലാ ശ്ലോകങ്ങളും എടുക്കുന്നില്ല, അതൊരു വിവർത്തനം വായിച്ചിട്ട് പോവാം. എല്ലാ ശ്ലോകങ്ങളും എടുത്താൽ നമുക്ക് തീരില്ല, അതുകൊണ്ടാണ് കേട്ടോ. 9ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, രാമചന്ദ്ര ഭഗവാൻ അതിക്ലേശകരമായ ജീവിതം സ്വീകരിച്ച് കൈകളിൽ തന്റെ അജയ്യമായ വിലും ശരങ്ങളുമേന്തി വനത്തിൽ അലയുന്നതിൽ കാമാസക്തിയിൽ മലിനയായ രാവണ സഹോദരി ശൂർപ്പണഖീടിന് നാസികയും കർണങ്ങളും ഛേദിച്ച് അവളെ വിരൂപിയാക്കി. ഗരൻ, ത്രിശിരൻ, ദൂഷണൻ ആദിയായവരുടെ നേതൃത്വത്തിലുള്ള അവളുടെ 14,000 രാക്ഷസ സുഹൃത്തുക്കളെയും അദ്ദേഹം വധിച്ചു. അല്ലയോ പരീക്ഷിത് മഹാരാജാവേ, സീതയുടെ സുന്ദരവും ആകർഷകവുമായ സവിശേഷതകളെ കുറിച്ച് ശ്രവിച്ച ദശമുഖനായ രാവണന്റെ മനസ്സ് കാമാസക്തിയിൽ വിക്ഷുബ്ധമായി. അവൻ ദേവിയെ തട്ടിക്കൊണ്ടുപോയി രാമചന്ദ്ര ഭഗവാനെ അദ്ദേഹത്തിന്റെ ആശ്രമത്തിൽ നിന്നും അകറ്റുവാൻ രാവണൻ മാരീചനെ ഒരു സ്വർണ്ണമാനിന്റെ രൂപത്തിൽ അവിടേക്ക് അയച്ചു. അതിശയകരമായ ആ മാനിനെ കണ്ട് രാമചന്ദ്ര ഭഗവാൻ അതിനെ പിന്തുടർന്ന് ആശ്രമത്തിൽ നിന്നും അകലേക്ക് പോവുകയും അവസാനം കൂർത്ത ശരത്താൽ അതിനെ കൊല്ലുകയും ചെയ്തു. മഹാദേവൻ ദക്ഷനെ വധിച്ചതുപോലെ. രാമചന്ദ്ര ഭഗവാൻ വനത്തിനുള്ളിൽ പോവുകയും ലക്ഷ്മണന് അടുത്തില്ലാതാവുകയും ചെയ്ത തക്കം നോക്കി രാക്ഷസരിൽ അതിനീചനായ രാവണൻ വിദേഹ രാജാവിന്റെ പുത്രിയായ സീതാദേവിയെ ആട്ടിടയന്റെ അഭാവത്തിൽ അരക്ഷിതയായ ആട്ടിൻകുട്ടിയെ കടുവ എന്ന പോലെ തട്ടിക്കൊണ്ടുപോയി. അനന്തരം രാമചന്ദ്ര ഭഗവാൻ പത്നിയുടെ വേർപാടിൽ അതീവ ദുഃഖിതനായവനെ പോലെ അദ്ദേഹത്തിന്റെ സഹോദരൻ ലക്ഷ്മണനോടൊപ്പം വനത്തിലുടനീളം അലഞ്ഞു തിരിഞ്ഞു നടന്നു. അപ്രകാരം സ്ത്രീകളോട് ആസക്തനാകുന്ന ഒരുവന്റെ അവസ്ഥ അദ്ദേഹം സ്വയം മാതൃകയായി പ്രകടിപ്പിച്ചു. ഇപ്പോ ശ്രീരാമചന്ദ്ര ഭഗവാനായിട്ട് വന്നിട്ടുള്ളത് ഇവിടെ ഭഗവാൻ വിഷ്ണു ഭഗവാൻ തന്നെയാണ്, അല്ലെ? നാരായണൻ തന്നെയാണ് വന്നിട്ടുള്ളത്, അല്ലെ? സീതാമാതാവായിട്ട് വന്നിട്ടുള്ളത് ലക്ഷ്മി ദേവിയുമാണ്, അല്ലെ? നാരായണനിൽ നിന്നും ലക്ഷ്മിയെ ഒരിക്കലും മാറ്റാനായിട്ട് സാധിക്കില്ല, അല്ലെ? എന്നാൽ ലീലകളുടെ ഭാഗമായിട്ട് ഇങ്ങനെ ഒരു ഭാഗം ചെയ്തു. അപ്പോ ഇവിടെ പറയുന്നു, മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുവാൻ വേണ്ടിയിട്ട് സ്ത്രീയോട് ആസക്തനാകുന്ന ആളുടെ അവസ്ഥ എങ്ങനെയാണ് എന്നത് കാണിച്ചു കൊടുക്കുവാനായിട്ട് ഇങ്ങനെ ഒരു ലീല ചെയ്തു എന്ന് പറയും. ഇതിന്റെ പർപ്പട്ടില് ചില പ്രഭുപാദര് പറയുന്നുണ്ട്. പരമദിവ്യത്വം കുറിച്ച് വലിയൊരു പർപ്പട്ടാണ് അതിന്റെ. ഞാൻ അതിന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം വായിക്കാം. പരമദിവ്യത്വ പുരുഷനായ ഭഗവാന്റെ ആധ്യാത്മിക ശക്തിയെ കുറിച്ച് അറിവില്ലാത്ത ഒരുവൻ ഭഗവാൻ ഒരു സാധാരണ മനുഷ്യജീവിയാണെന്ന് കരുതുന്നു. പക്ഷേ ഭഗവാന്റെ മനസ്സും ബുദ്ധിയും ഇന്ദ്രിയങ്ങളും ഒരിക്കലും ഭൗതിക അവസ്ഥകളാൽ ബാധിതമാകുന്നില്ല. സ്കന്ദപുരാണത്തിൽ നിന്നുള്ള കൂടുതൽ
വിശദീകരിക്കപ്പെട്ടിട്ടുള്ള ഈ സത്യം മധ്വാചാര്യാരാൽ ഉദ്ധരിക്കപ്പെട്ടിരിക്കുന്നു. ശ്രീയുടെ മധ്വാചാര്യർ വിവരിക്കുന്ന കാര്യങ്ങൾ പ്രഭുപാദർ പറയുന്നു ഈ 11ാമത്തെ ശ്ലോകത്തിന്റെ ഭാവാർത്ഥത്തിൽ. നിത്യപൂർണ്ണ സുഖജ്ഞാനാസ്വരൂപോ അസോ യദോ വിഭുഃ അതോ അസ്യ രാമ ഇതി ആഖ്യാതസ്യ ദുഃഖം കുതോ അണ്വപി തദാപി ലോകശിഷ്യാർത്ഥം അദുഃഖോ ദുഃഖവർത്തിവത് അന്തർഹിതം ലോകദൃഷ്ട്യാ സീതാമാസീത് സ്മരന്നിവ നാപനാർത്ഥം പുനർനിത്യ സംബന്ധ സ്വാത്മനശ്രിയഃ അയോധ്യയാ വിനിർഗച്ഛൻ സർവലോകസ്യ ചേശ്വരഃ കൃത്യം ശ്രുതു ശ്രീയാ സാർത്ഥം ജഗാമാനാദി ഇറവ്യയഃ നക്ഷത്രമാസഗുണിതം ത്രയോദശാസഹസ്രകം ബ്രഹ്മലോകസമം ചക്രേ സമസ്തം ക്ഷിതിമണ്ഡലം രാമോ രാമോ രാമ ഇതി സർവേഷാമഭവത് തദാ സർവോ രമമയോ ലോകോ യഥാ രാമസ്ത്വപാലയത്. രാവണന് സീതയെ അപഹരിക്കുക എന്നത് വാസ്തവത്തിൽ അസാധ്യമായിരുന്നു. രാവണൻ തട്ടിക്കൊണ്ടുപോയയുടെ സീതയുടെ രൂപം സീതാമാതാവിന്റെ ഒരു മായാപ്രാതിനിധ്യമായിരുന്നു. മായാ സീത. സീതയുടെ അഗ്നിപരീക്ഷാ സമയത്ത് ഈ മായാ സീത ദഹിച്ചു പോവുകയും യഥാർത്ഥ സീത അഗ്നിയിൽ നിന്നും പ്രത്യക്ഷയാവുകയും ചെയ്തു. ഭൗതിക ലോകത്തിൽ ഒരു സ്ത്രീ എത്ര ശക്തിയുള്ളവളായാലും അവൾ നിർബന്ധമായും സംരക്ഷിക്കപ്പെടണമെന്നും അവൾ അരക്ഷിതരായിരിക്കുന്നിടത്തോളം രാവണനെ പോലുള്ള രാക്ഷസന്മാരാൽ ചൂഷണം ചെയ്യപ്പെടുമെന്നും ഈ ഉദാഹരണത്തിൽ നിന്നും കൂടുതലായി മനസ്സിലാക്കാൻ കഴിയും. സീതാമാതാവ് രാമചന്ദ്ര ഭഗവാൻ വിവാഹം ചെയ്യുന്നതിന് മുമ്പ് സ്വന്തം പിതാവ് വൈദേഹ രാജാവിനാൽ സംരക്ഷിക്കപ്പെട്ടിരുന്നു എന്ന് ഇവിടെ കൊടുത്തിട്ടുള്ള വൈദേഹരാജ ദുഹിതരി എന്നീ വാക്കുകൾ സൂചിപ്പിക്കുന്നു. വിവാഹിതയായി കഴിഞ്ഞപ്പോൾ ദേവി ഭർത്താവിനാൽ സംരക്ഷിക്കപ്പെട്ടു. ആയതിനാൽ ഒരു സ്ത്രീ എല്ലായ്പ്പോഴും സംരക്ഷിക്കപ്പെടണം എന്നതാണ് നിഗമനം. വൈദിക നിയമപ്രകാരം ഒരു സ്ത്രീക്ക് സ്വാതന്ത്ര്യം നൽകാനാവില്ല. കാരണം ഒരു സ്ത്രീക്ക് സ്വതന്ത്രയായി സ്വയം സംരക്ഷിക്കുവാൻ കഴിയില്ല. അപ്പൊ മധ്വാചാര്യർ ഇവിടെ വിവരിക്കുന്നു. ഇവിടെ ശ്രീമതി ലക്ഷ്മി ദേവി തന്നെയാണ് സീത എന്ന് പറയുന്നത് അല്ലെ. അപ്പൊ ആ ലക്ഷ്മിയെ നാരായണനിൽ നിന്നും മാറ്റാനായിട്ട് ഒരിക്കലും സാധിക്കില്ല അല്ലെ. ഭഗവാന്റെ നാരായണന്റെ ഹൃദയത്തിൽ വസിക്കുന്ന ആ ലക്ഷ്മി ദേവിയാണ് സീതാമാതാവായിട്ട്. അതുകൊണ്ട് രാവണൻ അപഹരിച്ചു കൊണ്ടുപോകുന്നത് മായാ സീതയെയാണ് എന്ന് പറഞ്ഞു. അപ്പോ അഗ്നിപരീക്ഷാ സമയത്ത് ആ മായാ സീത അഗ്നിയിൽ ദഹിക്കും, യഥാർത്ഥ സീത പ്രത്യക്ഷയാവുകയും ചെയ്തു. ഇവിടെ പ്രഭാതിൽ പറയുന്നു നേരത്തെ ജനക മഹാരാജാവിനാൽ സംരക്ഷിക്കപ്പെട്ടു അല്ലെ, തന്റെ പിതാവിനാൽ സംരക്ഷിക്കപ്പെട്ടു സീതാദേവി അല്ലെ, പിന്നീട് രാമചന്ദ്ര ഭഗവാനാൽ സംരക്ഷിക്കപ്പെട്ടു. ആ ഒരു ഇല്ലാത്ത ഒരവസരം നോക്കിയിട്ട് അല്ലെ രാമചന്ദ്ര ഭഗവാനെ അതിൽ നിന്നും അകറ്റിയിട്ട് അങ്ങനെ രാവണൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യിക്കേണ്ടത് തട്ടിക്കൊണ്ടുപോവുകയുണ്ടായി. എന്നാൽ യഥാർത്ഥ സീതയല്ല തട്ടിക്കൊണ്ടുപോയത്. എങ്കിലും ഇവിടെ പറയുന്നു ഒരു സ്ത്രീ എപ്പോഴും സംരക്ഷണത്തിലായിരിക്കണം. അവരെ ചതിക്കുവാനായിട്ട് ധാരാളം രാവണനുള്ള ആൾക്കാരുണ്ടാകും എന്ന് പ്രഭുപാദർ പറയുന്നു. അപ്പോൾ അവർക്ക് അച്ഛനാലും വിവാഹം കഴിഞ്ഞാൽ ഭർത്താവിനാലും അതിനുശേഷം മക്കളാലും ഒക്കെ സംരക്ഷണം ഉണ്ടാവണമെന്ന് പറയും. അപ്പോ പലപ്പോഴും ഈ വാക്ക് തെറ്റിദ്ധരിക്കാറുണ്ട്. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് അവരെ അവിടെ അടച്ചുപൂട്ടി ഇവിടെ പോകാൻ ഇവിടെ അതൊന്നും ചെയ്യണം എന്നല്ല. അവരെ ഈ ലോകം അങ്ങനെ ആയതുകൊണ്ട് അവരെ കബളിപ്പിക്കുവാൻ വളരെ എളുപ്പമാണ്, അവരെ ചതിക്കുവാൻ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് എപ്പോഴും സംരക്ഷണത്തിലായിരിക്കണം എന്ന് പറഞ്ഞു. 12ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് ബ്രഹ്മദേവനാലും മഹാദേവനാലും ആരാധിക്കപ്പെടുന്ന പാദപങ്കജങ്ങളോട് കൂടിയ രാമചന്ദ്ര ഭഗവാൻ ഒരു മനുഷ്യജീവിയുടെ രൂപം സ്വീകരിച്ചു. അപ്രകാരം അദ്ദേഹം രാവണനാൽ വധിക്കപ്പെട്ട ജടായുവിന് മരണാനന്തര കർമ്മങ്ങൾ ചെയ്തു. പിന്നീട് കബന്ധൻ എന്ന രാക്ഷസനെയും വാനരമുഖ്യന്മാരുമായി സഖ്യമുണ്ടായതിനു ശേഷം ബാലിയെയും വധിക്കുകയും തുടർന്ന് സീതാമാതാവിന്റെ മോചനത്തിലുള്ള ക്രമീകരണങ്ങൾ നടത്തിയിട്ട് സമുദ്രതീരത്തേക്ക് പോവുകയും ചെയ്തു. ഇപ്പൊ എല്ലാ ലീലകളും വളരെ ചുരുക്കി മാത്രമാണ് ഇവിടെ വിവരിക്കുന്നത്. ഇതിൽ തന്നെ പറയുന്നത് വിശ്വാമിത്ര മഹർഷിക്ക് രാമായണം
ഇതിന് വിശദമായിട്ട് രാമചന്ദ്ര ഭഗവാന്റെ ലീലകള് വർണ്ണിച്ചത് കൊണ്ട് ഞാൻ ഇവിടെ ചുരുക്കിയിട്ട് മാത്രം വിവരിക്കുന്നു. സമുദ്രതീരത്തെത്തിയ രാമചന്ദ്ര ഭഗവാൻ സമുദ്രത്തിന്റെ മൂർത്തരൂപത്തിന്റെ ആഗമനം കാത്തു 3 ദിവസം ഉപവസിച്ചു. സമുദ്രം പ്രത്യക്ഷനാകാതിരുന്നപ്പോൾ ഭഗവാൻ അദ്ദേഹത്തിന്റെ കോപലീല പ്രദർശിപ്പിച്ച് സമുദ്രത്തെ വീക്ഷിച്ചു. അദ്ദേഹത്തിന്റെ വെറും കടാക്ഷത്താൽ തന്നെ മുതലകളും സ്രാവുകളും ഉൾപ്പെടെ ജലജീവികളെല്ലാം ഭയചകിതരായി. അപ്പോൾ സമുദ്രത്തിന്റെ മൂർത്തരൂപൻ രാമചന്ദ്ര ഭഗവാനെ ആരാധിക്കുന്നതിനുള്ള എല്ലാ അനുസാരികളുമായി ഭയത്തോടെ അദ്ദേഹത്തെ സമീപിച്ചു. ഭഗവാന്റെ പാദപങ്കജങ്ങളിൽ വീണ സമുദ്രത്തിന്റെ മൂർത്തരൂപം താഴെ കൊടുത്തിട്ടുള്ളതുപോലെ സംസാരിച്ചു. നത്വാം വയം ജഡതിയോനു വിദാമ ഭൂമൻ പുരസ്തമാദിപുരുഷം ജഗദാമാദീശം യൽസത്വതസുരഗണാ രജസ പ്രജേശ മനോശ്യഭൂതപദയാ സഭവാൻ ഗുണേശ. അല്ലയോ സർവവ്യാപിയായ പരമപുരുഷ, മന്ദബുദ്ധികളായ ഞങ്ങൾക്ക് അങ്ങ് ആരാണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ അങ്ങ് പരമോന്നത വ്യക്തിയും സർവപ്രപഞ്ചങ്ങളുടെയും നാഥനും പരിവർത്തനരഹിതനും ആദിമനുമായ പരമദിവാത പുരുഷൻ ഭഗവാനാണെന്ന് ഇപ്പോൾ ഞങ്ങൾ മനസ്സിലാക്കുന്നു. ദേവന്മാർ സാത്വിക ഗുണത്താലും പ്രജാപതിമാർ രജോ ഗുണത്താലും ഭൂതങ്ങളുടെ അധിപൻ തമോ ഗുണത്താലും മോഹിതനാണ്. പക്ഷെ അവിടുന്ന് ഈ 3 ഗുണങ്ങളുടെയും യജമാനനാണ്. എന്റെ ഭഗവാനെ, അങ്ങേക്ക് എന്റെ ജലം യഥേഷ്ടം ഉപയോഗിക്കാം. അങ്ങ് അതിനെ തരണം ചെയ്ത് ത്രിലോകങ്ങൾക്കും ഉപദ്രവവും രോദനത്തിന് ഹേതുമായ രാവണന്റെ രാജ്യത്തേക്ക് ഗമിച്ചാലും അവൻ വിശ്രവസിന്റെ പുത്രനാണെങ്കിലും മൂത്രം പോലെ നിന്ദ്യനാണ്. ദയവായി പോയി അവനെ വധിച്ച് അങ്ങയുടെ പത്നി സീതാദേവിയെ വീണ്ടെടുക്കുക. അല്ലയോ മഹാനായക, എന്റെ ജലം ലങ്കയിലേക്കുള്ള അങ്ങയുടെ ഗമനത്തിന് വിഘാതമൊന്നും സൃഷ്ടിക്കുന്നില്ലെങ്കിലും അങ്ങയുടെ അതീന്ദ്രിയ യശസ് വർദ്ധിപ്പിക്കുന്നതിന് ദയവായി അതിനു മീതെ ഒരു സേതു നിർമ്മിച്ചാലും അങ്ങയുടെ അത്ഭുതകരവും അസാധാരണവുമായ ഈ പ്രവൃത്തി കണ്ടിട്ട് ഭാവിയിൽ മഹാനായകന്മാരും രാജാക്കന്മാരും അങ്ങയെ സ്തുതിക്കും. ഇപ്പോ സമുദ്രദേവൻ പറയുകയുണ്ടായി, നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എന്നെ ഉപയോഗിക്കാം. എൻ്റെ മുകളിലൂടെ ലങ്കയിലേക്ക് പോവാം. ഇവിടെ സേതുബന്ധനം നിർമ്മിച്ചു കൊള്ളാനായിട്ട് പറയും. ആ ജലത്തിന് മുകളിലൂടെ പാലം നിർമ്മിച്ചിട്ട് അല്ലെ ലങ്കയിലേക്ക് പോവുകയുണ്ടായി അല്ലെ. ഇപ്പോഴും ആ പാലം ബന്ധനം അല്ലെ ഇപ്പോഴും ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ അത് തകർക്കാനായിട്ട് പലരും നോക്കുന്നു. അത് കപ്പലുകൾക്കൊക്കെ കരയിലേക്ക് വരാൻ ബുദ്ധിമുട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഇല്ലാതാക്കാനൊക്കെ നോക്കും. ശിവദേവ ഗോസ്വാമി പറഞ്ഞു, മഹാവാനരന്മാരുടെ കരങ്ങളാൽ പിഴുതെടുക്കപ്പെട്ട വൃക്ഷങ്ങളോടും മറ്റു സസ്യങ്ങളോടും കൂടിയ പർവ്വത ശൃംഗങ്ങൾ ഇട്ട് സമുദ്രത്തിൽ സേതു നിർമ്മിച്ചതിന് ശേഷം രാമചന്ദ്ര ഭഗവാൻ രാവണന്റെ ബന്ധനത്തിൽ നിന്നും സീതാദേവിയെ മോചിപ്പിക്കുന്നതിനെ ലങ്കയിലേക്ക് പോയി. രാവണന്റെ സഹോദരൻ വിഭീഷണന്റെ സഹായത്തോടു കൂടി അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങൾ അനുസരിച്ച് രാമചന്ദ്ര ഭഗവാൻ വാനര സേനാമുഖ്യനായ സുഗ്രീവൻ, നീലൻ, ഹനുമാൻ തുടങ്ങിയവർക്കൊപ്പം നേരത്തെ ഹനുമാനാൽ ചുട്ടരിക്കപ്പെട്ടിരുന്ന രാവണന്റെ രാജ്യമായ ലങ്കയിൽ പ്രവേശിച്ചു. ഓ രാമചന്ദ്ര ഭഗവാന്റെ ഭക്തനായിട്ടുള്ള ഹനുമാൻ പാലമൊന്നും നിർമ്മിക്കാതെ ലങ്കയിലേക്ക് പോയി അല്ലെ. സമുദ്രം ചാടിക്കടന്നിട്ടാണ് ഹനുമാൻ ലങ്കയിൽ പോവുകയും അല്ലെ അവിടെയൊക്കെ കത്തിച്ച് ചാമ്പലാക്കിയിട്ട് തിരിച്ച് സമുദ്രം ചാടിക്കടക്കുകയൊക്കെ ചെയ്തു അല്ലെ. ഒരു ഭഗവാന്റെ ഒരു ഭക്തന് ഇങ്ങനെ സാധിക്കുമെങ്കിൽ ഭഗവാൻ എന്തുകൊണ്ട് സാധിക്കില്ല അല്ലെ. ഭഗവാന് പാലം നിർമ്മിക്കേണ്ട ആവശ്യമില്ല. ഭഗവാന് ഒരു നിമിഷം കൊണ്ട് അവിടേക്ക് എത്താം അല്ലെ. എന്നാൽ എല്ലാവരെയും സേവയിൽ ഉൾപ്പെടുത്തുവാൻ, എല്ലാവർക്കും സേവ ചെയ്യാൻ അവസരം നൽകാനായിട്ട് ഭഗവാൻ ആഗ്രഹിച്ചു. അപ്പൊ അതില് എല്ലാവരും ആ സേവനത്തിൽ ചേർന്നു അല്ലെ. അതിനെ കുറിച്ചിട്ട് പറയുന്നു.
17-ാമത്തെ ശ്ലോകം. ലങ്കയിൽ പ്രവേശിച്ച സുഗ്രീവനെയും നീലനെയും ഹനുമാനെയും പോലുള്ള കപിവീരന്മാരുടെ സേന എല്ലാ വിനോദ ഗൃഹങ്ങളും ഭക്ഷ്യധാന്യങ്ങളുടെ സംഭരണശാലകളും ഖജനാവുകളും കൊട്ടാര കവാടങ്ങളും നഗര കവാടങ്ങളും നിയമസഭാ മന്ദിരങ്ങളും കൊട്ടാരാങ്കണങ്ങളും ഇതിന് മാടപ്രാവുകളുടെ സങ്കേതങ്ങൾ പോലും കൈയടക്കി നഗരത്തിലെ കുറുപാതകളും നടപ്പാതകളും ധ്വജങ്ങളും കെട്ടിടങ്ങളുടെ താഴികക്കുടങ്ങളുടെ സുവർണ ജലകുംഭങ്ങളും തച്ചുടയ്ക്കപ്പെട്ടപ്പോൾ ലങ്കാനഗരി മുഴുവൻ ആനക്കൂട്ടങ്ങൾ ഇളക്കി മറിച്ച ഒരു നദിയെപ്പോലെ കാണപ്പെട്ടു. വാനരസേന സൃഷ്ടിച്ച കുഴപ്പങ്ങൾ ദർശിച്ച രാക്ഷസ നായകൻ രാവണൻ നികുംബൻ, കുംഭൻ, ധൂമ്രാക്ഷൻ, ദുർമുഖൻ, സുരാന്തകൻ, നരകാന്തകൻ എന്നിവരെയും മറ്റു രാക്ഷസന്മാരെയും സ്വന്തം പുത്രൻ ഇന്ദ്രജിത്തിനെയും വിളിച്ചു വരുത്തി. പിന്നീട് പ്രഹസ്തനെയും അതികായനെയും ദിഗംബനെയും അവസാനമായി കുംഭകർണനെയും വിളിച്ചു വരുത്തി. അനന്തരം ശത്രുക്കൾക്കെതിരെ യുദ്ധം ചെയ്യാൻ അവർ തന്റെ അനുയായികളോട് ആജ്ഞാപിച്ചു. ലക്ഷ്മണനാലും സുഗ്രീവൻ, ഹനുമാൻ, ഗന്ധമാദനൻ, നീലൻ, അങ്കദൻ, ജാമ്പവാൻ, പനസൻ എന്നിവരെ പോലുള്ള വാനര സൈനികരാലും വലയം ചെയ്യപ്പെട്ട രാമചന്ദ്ര ഭഗവാൻ വാളുകൾ, കുന്തങ്ങൾ, വില്ലുകൾ, പ്രാസങ്ങൾ, ദൃഷ്ടികൾ, ശക്തി തുടങ്ങിയ ശരങ്ങൾ, ഖഡ്ഗങ്ങൾ, തോമരങ്ങൾ ആദിയായ അജയങ്ങളായ ആയുധങ്ങളാൽ സുസജ്ജമായ രാക്ഷസ സേനയെ ആക്രമിച്ചു. രാമചന്ദ്ര ഭഗവാന്റെ സൈനിക മേധാവികളായ അംഗദനും മറ്റുള്ളവരും ശത്രുവിന്റെ ആനകളെയും കാലാൾപ്പടയെയും കുതിരകളെയും രഥങ്ങളെയും വൻവൃക്ഷങ്ങളെയും പർവ്വതശിഖരങ്ങളെയും ചുഴറ്റിയെറിഞ്ഞും ഗദകളാൽ പ്രഹരിച്ചും ശരമാരി ചൊരിഞ്ഞും നേരിട്ടും അപ്രകാരം സീതാമാതാവിന്റെ കോപത്താൽ ശിക്ഷിക്കപ്പെട്ടതും മൂലം എല്ലാ സൗഭാഗ്യങ്ങളും നഷ്ടപ്പെട്ട രാവണന്റെ സൈനികരെ രാമചന്ദ്ര ഭഗവാന്റെ സൈനികർ കൊന്നൊടുക്കി. അനന്തരം തന്റെ സൈനികർ നഷ്ടപ്പെട്ടത് കണ്ട രാക്ഷസ രാജാവ് രാവണൻ അത്യന്തം കുപിതനായി തന്റെ പുഷ്പാലങ്കൃതമായ വിമാനത്തിൽ കയറിയ അവൻ ഇന്ദ്രന്റെ സാരഥി മാതലി കൊണ്ടുവന്ന ഉജ്ജ്വലമായി പ്രകാശിക്കുന്ന രഥത്തിൽ ഇരുന്നിരുന്ന രാമചന്ദ്ര ഭഗവാന്റെ നേർക്ക് ചെന്നു. അവൻ തീക്ഷ്ണമായ ശരങ്ങളാൽ രാമചന്ദ്ര ഭഗവാനെ പ്രഹരിച്ചു. രാമചന്ദ്ര ഭഗവാൻ രാവണനോട് പറഞ്ഞു, നരഭോജികളിൽ ഏറ്റവും നിന്ദ്യനാണ് നീ. തീർച്ചയായും നീ അവരുടെ മലം പോലെയാണ്. നീ ഒരു നായയ്ക്ക് സദൃശനാണ്. കാരണം നായ ഗൃഹനാഥന്റെ അഭാവത്തിൽ അടുക്കളയിൽ നിന്ന് ആഹാരപദാർത്ഥങ്ങൾ മോഷ്ടിക്കുന്നത് പോലെ എന്റെ അഭാവത്തിൽ നീ എന്റെ പത്നി സീതാദേവിയെ തട്ടിക്കൊണ്ടുപോയി. അതുകൊണ്ട് യമരാജൻ പാപികളായ മനുഷ്യരെ ശിക്ഷിക്കുന്നത് പോലെ ഞാൻ നിന്നെ ശിക്ഷിക്കും. നീ അങ്ങേയറ്റം നിന്ദ്യനും പാപിയും ലജ്ജാഹീനനുമാണ്. അതുകൊണ്ട് ഒരു ഉദ്യമത്തിലും ഒരിക്കലും പരാജയപ്പെടുകയില്ലാത്ത എന്നാൽ നീ ഇന്ന് ശിക്ഷിക്കപ്പെടും. അപ്രകാരം രാവണനെ വർഷിച്ച ശേഷം രാമചന്ദ്ര ഭഗവാൻ ഒരു ശരം അദ്ദേഹത്തിന്റെ വില്ലിൽ തൊടുത്ത് രാവണനെ ലക്ഷ്യമാക്കി അയച്ചു. ആ അസ്ത്രം വജ്രായുധം പോലെ രാവണന്റെ ഹൃദയം പിളർന്നു. അത് കണ്ട് രാവണന്റെ അനുയായികൾ ഹാ കഷ്ടം, ഹാ കഷ്ടം, എന്താണ് സംഭവിച്ചത്, എന്താണ് സംഭവിച്ചത് എന്ന് ചോദിച്ചുകൊണ്ട് ആർത്തനാദമുയർത്തി. രാവണൻ അവന്റെ 10 വായുകളിൽ നിന്നും രക്തം ഛർദ്ദിച്ചുകൊണ്ട്, പുണ്യവാനായ ഒരു മനുഷ്യൻ അവന്റെ പുണ്യകർമ്മങ്ങളുടെ ഫലങ്ങൾ ക്ഷയിക്കുമ്പോൾ സ്വർഗത്തിൽ നിന്നും ഭൂമിയിലേക്ക് വീഴും പോലെ അവന്റെ വിമാനത്തിൽ നിന്നും താഴേക്ക് പതിച്ചു. ഇപ്പൊ രാവണൻ ധാരാളം തപസ്സുകളൊക്കെ ചെയ്തിട്ട് മഹാദേവനിൽ നിന്ന് വരങ്ങളൊക്കെ നേടി അല്ലെ, എല്ലാം ഉണ്ടായിരുന്നു. എന്നാൽ ആ പാപപ്രവൃത്തി ചെയ്തത് കൊണ്ട് തന്നെ അവന്റെ എല്ലാം ഇല്ലാതാക്കപ്പെട്ടു. അതിനെ പറയുന്നത് ആ സ്വർഗത്തിൽ നിന്നും പുണ്യം ക്ഷയിക്കുമ്പോൾ താഴേക്ക് ഭൂമിയിലേക്ക് വരുന്നത് പോലെ ഇവിടെ അദ്ദേഹത്തിന് പതനം ഉണ്ടായി. 24-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്, തദനന്തരം രാവണന്റെ പത്നി മണ്ഡോദരിയുടെ നേതൃത്വത്തിൽ യുദ്ധത്തിൽ മരിച്ചു വീണ എല്ലാ രാക്ഷസന്മാരുടെയും പത്നിമാർ ലങ്കയിൽ നിന്നും പുറത്തു വന്ന് അവർ തുടർച്ചയായി വിലപിച്ചുകൊണ്ട് രാവണന്റെയും മറ്റു രാക്ഷസന്മാരുടെയും മൃതദേഹങ്ങളെ സമീപിച്ചു. ലക്ഷ്മണന്റെ അസ്ത്രങ്ങളേറ്റ് ഭർത്താക്കന്മാർ മരണമടഞ്ഞ വിധയാൽ സ്വയം മാറത്തടിച്ച് വിലപിച്ചുകൊണ്ട് ആ സ്ത്രീകൾ അവരവരുടെ പതിമാരുടെ മൃതദേഹങ്ങളെ ആലിംഗനം ചെയ്ത് ദീനമായി ഹൃദയസ്പർശിയായ സ്വരത്തിൽ കരഞ്ഞു. അല്ലയോ എന്റെ ദേവ, അല്ലയോ നാഥ, അങ്ങ് അന്യർക്ക് ഉപദ്രവം സൃഷ്ടിക്കുന്നവർക്ക് ദൃഷ്ടാന്തമായാൽ രാവണൻ എന്ന് വിളിക്കപ്പെട്ടു. പക്ഷെ ഇപ്പോൾ അങ്ങ് പരാജിതനായിരിക്കുന്നു, ഞങ്ങളും പരാജിതരായിരിക്കുന്നു. കാരണം അങ്ങില്ലാതെ ലങ്ക ശത്രുക്കളാൽ കീഴടക്കപ്പെട്ടിരിക്കുന്നത് ആശ്രയത്തിനായി ആരുടെ അടുത്തേക്ക് പോകും? 27-ാമത്തെ ശ്ലോകം പറയുന്നത്, അല്ലയോ മഹാഭാഗ്യവാനെ, അങ്ങ് കാമാസക്തിയുടെ സ്വാധീനത്താൽ
സ്വാധീനത്തിൽപ്പെട്ടതിനാൽ സീതാമാതാവിന്റെ പ്രഭാവം മനസ്സിലാക്കാതെ അങ്ങേ കഴിഞ്ഞില്ല. ഇപ്പോൾ ദേവിയുടെ ശാപം നിമിത്തം അങ്ങ് രാമചന്ദ്ര ഭഗവാനാൽ വധിക്കപ്പെട്ട് ഈ നിലയ്ക്ക് തരം താഴ്ത്തപ്പെടുകയും ചെയ്തിരിക്കുന്നു. അല്ലയോ രാക്ഷസകുലത്തിന്റെ ആനന്ദമേ, അങ്ങ് മൂലം ഇപ്പോൾ ലങ്കാരാജ്യത്തിനും ജനങ്ങൾക്കു തന്നെയും സംരക്ഷകനില്ലാത്തതായി തീർന്നിരിക്കുന്നു. സ്വകർമ്മങ്ങൾ മൂലം അങ്ങ് അങ്ങയുടെ ശരീരത്തെ കഴുകന്മാർക്ക് ഭക്ഷണവും ആത്മാവിന് നരകയാത്രയ്ക്ക് യോഗ്യവുമാക്കി തീർത്തിരിക്കുന്നു. ഇരുപത്തി ഒമ്പതാമത്തെ ശ്ലോകം ശൂലേ ഗോസ്വാമി പറയുന്നു. ശ്രീശുക ഉവാച സ്വാനാം വിഭീഷണശ്ചക്രേ കോസലേന്ദ്രാനുമോദിതഃ പിതുർമേധവിധാനേന യദുക്തം സാംപരായികം. ശ്രീ ശുകദേവ ഗോസ്വാമി പറഞ്ഞു, രാവണന്റെ ധർമ്മിഷ്ഠനായ സഹോദരനും രാമചന്ദ്ര ഭഗവാന്റെ ഭക്തനുമായ വിഭീഷണനെ കോസലാധിപതിയായ രാമചന്ദ്ര ഭഗവാനിൽ നിന്നും അനുമതി ലഭിച്ചു. അനന്തരം അദ്ദേഹം തന്റെ കുടുംബാംഗങ്ങളെ നരകത്തിലേക്കുള്ള പാതയിൽ നിന്നും രക്ഷിക്കുന്നതിനായി അവർക്കായി നിർദ്ദിഷ്ട മരണാനന്തര ചടങ്ങുകൾ നിർവഹിച്ചു. അനന്തരം അശോകവൃക്ഷങ്ങളുടെ ഒരു വനത്തിൽ ഒരു ശിംശവ വൃക്ഷച്ചുവട്ടിലെ ചെറിയ കുടിലിൽ സീതാദേവി ഇരിക്കുന്നത് രാമചന്ദ്ര ഭഗവാൻ കണ്ടു. അദ്ദേഹത്തിൽ നിന്നും വേർപിരിഞ്ഞതിന്റെ ദുഃഖം മൂലം ദേവി മെലിഞ്ഞ് ശോഷിച്ചിരുന്നു. സ്വപത്നിയെ ആ അവസ്ഥയിൽ ദർശിച്ച രാമചന്ദ്ര ഭഗവാൻ അത്യന്തം കരുണാർദ്ദനായി അദ്ദേഹം മുന്നിലെത്തപ്പോൾ പ്രിയപ്പെട്ട ഭർത്താവിനെ കണ്ട ദേവി അത്യധികം സന്തോഷവതിയാവുകയും ദേവിയുടെ പത്മ സമാനമായ മുഖം ആഹ്ലാദം പ്രകടമാക്കുകയും ചെയ്തു. വിഭീഷണൻ ഒരു കൽപ്പാന്തകാലം ലങ്കയിലെ രാക്ഷസ ജനങ്ങളെ ഭരിക്കാനുള്ള അധികാരം നൽകിയതിനു ശേഷം രാമചന്ദ്ര ഭഗവാൻ പരമദിവ്യത്വ പുരുഷനായ ഭഗവാൻ സീതാദേവിയെ പുഷ്പാലങ്കൃതമായ വിമാനത്തിൽ കയറ്റിയിരുത്തിയ ശേഷം സ്വയം അതിൽ കയറി വനവാസകാലം അവസാനിച്ചതിനെ തുടർന്ന് ഭഗവാൻ അദ്ദേഹത്തിന്റെ സഹോദരൻ ലക്ഷ്മണന്റെയും ഹനുമാന്റെയും സുഗ്രീവന്റെയും അകമ്പടിയോടെ അയോധ്യയിലേക്ക് മടങ്ങി. അദ്ദേഹത്തിന്റെ തലസ്ഥാനമായ അയോധ്യ നഗരത്തിലേക്ക് മടങ്ങിയെത്തവേ രാമചന്ദ്ര ഭഗവാൻ നഗരവീതിയിൽ രാജകീയ പദവിയിലുള്ളവരാൽ സ്വീകരിക്കപ്പെട്ടു. അവർ ഭഗവാനുമേൽ സുന്ദരവും സുരഭിലവുമായ പുഷ്പങ്ങൾ വർഷിക്കുകയും ബ്രഹ്മദേവനും ഇതര ദേവന്മാരും പോലുള്ള മഹത് വ്യക്തികൾ ആഹ്ലാദപൂർവ്വം അദ്ദേഹത്തിന്റെ മഹനീയ കർമ്മങ്ങളെ വാഴ്ത്തുകയും ചെയ്തു. അയോധ്യയിൽ മടങ്ങിയെത്തിയ രാമചന്ദ്ര ഭഗവാൻ തന്റെ അഭാവത്തിൽ സ്വന്തം സഹോദരൻ ഭരതൻ ഗോമൂത്രത്തിൽ വേവിച്ച ബാർലി ഭക്ഷിച്ചും മരപുരി ധരിച്ചും ജടാധാരിയായി കുശപ്പുല്ലുകൊണ്ടുള്ള പായിൽ ശയിക്കുകയെന്ന് ശ്രവിച്ചു. ഏറ്റവും കരുണാമയനായ ഭഗവാനെ ഇത് വളരെയധികം ദുഃഖിപ്പിച്ചു. ഇപ്പോ പലരും തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഭരത മഹാരാജാവ് രാമചന്ദ്ര ഭഗവാൻ ഇല്ലാത്തപ്പോൾ നല്ല രീതിയിൽ എന്താ പറയാ നല്ല സുഖലോലുപനായിട്ട് രാജാവായിട്ട് വാണു എന്നാണ് അല്ലേ. ഒരു തെറ്റായിട്ടുള്ള ധാരണയാണ്. അത്രയും കൂടുതൽ അയോധ്യയിൽ ദുഃഖിച്ചിരുന്നത് രാമചന്ദ്ര ഭഗവാന്റെ വിരഹത്തിൽ ഭരത മഹാരാജാവായിരുന്നു, ഭരതനായിരുന്നു. ഭരതൻ ആ രാമചന്ദ്ര ഭഗവാന്റെ മെതിയടികള് അല്ലേ വെച്ച് പൂജിച്ച് അത് രാമചന്ദ്ര ഭഗവാനായിട്ട് സങ്കല്പിച്ചു കൊണ്ടായിരുന്നു അവിടെ ഇവിടെ ഭക്ഷിച്ച കാര്യങ്ങൾ പറയുന്നു. എന്താണ്? ഗോമൂത്രത്തിൽ വേവിച്ച ബാർലി ഭക്ഷിച്ചിട്ട്, അതുപോലെ തന്നെ മരപുരി ധരിച്ചിട്ടും കുശപ്പുല്ലും കൊണ്ടുള്ള പായിൽ ശയിച്ചിട്ടും ഒക്കെ അത്രയും കഠിനമായിട്ടുള്ള വ്രതം പാലിച്ചുകൊണ്ടാണ് അല്ലെ രാമചന്ദ്ര ഭഗവാൻ കാട്ടില് അല്ലെ അങ്ങനെ ജീവിക്കുന്നു. അതുപോലെ തന്നെ ഭരതനും ഇവിടെ അതുപോലെ ജീവിക്കുകയുണ്ടായി. യഥാർത്ഥത്തില് കൈകേയി സുഖമായിട്ട് തന്റെ മകൻ രാജ്യം ഭരിക്കാനാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്തിട്ടുണ്ടായത്. ഓക്കെ, അപ്പൊ അങ്ങനെയായിരുന്നു രാമചന്ദ്ര ഭഗവാന്റെ അഭാവത്തിൽ ഭരതൻ കഴിഞ്ഞിരുന്നതെന്നാണ് പറയുന്നത്. ഇത് 35 മുതൽ 38 വരെയുള്ള ശ്ലോകങ്ങൾ പറയുന്നത്, രാമചന്ദ്ര ഭഗവാൻ തലസ്ഥാനമായ അയോധ്യയിലേക്ക് മടങ്ങുന്ന വിവരം അറിഞ്ഞ ഭരതൻ തൽക്ഷണം രാമചന്ദ്ര ഭഗവാന്റെ മെതിയടികൾ സ്വയം ശിരസിലേറ്റി നന്ദിഗ്രാമത്തിലെ അദ്ദേഹത്തിന്റെ ശിബിരത്തിൽ നിന്നും പുറത്തു വന്നു. മന്ത്രിമാർ, പുരോഹിതന്മാർ, ബഹുമാന്യരായ മറ്റു പൗരന്മാർ, സുഖകരമായ സംഗീതധ്വനികൾ സ്പന്ദിക്കുന്ന സംഗീതജ്ഞർ, ഉച്ചത്തിൽ വേദമന്ത്രങ്ങൾ ജപിക്കുന്ന പണ്ഡിതരായ ബ്രാഹ്മണൻ മുതലായവർ ഭരത ഭഗവാനെ അകമ്പടി സേവിച്ചു. സ്വർണച്ചമയങ്ങൾ അണിഞ്ഞ അഴകാർന്ന കുതിരകളെ പൂട്ടിയ രഥങ്ങൾ ഘോഷയാത്രയെ പിന്തുടർന്നിരുന്നു. സുവർണ ചിത്രപ്പണി ചെയ്ത പതാകകളാലും പല മാതൃകകളിലും
വലിപ്പങ്ങളിലുമുള്ള മറ്റ് കൊടികളാലും ഈ രഥങ്ങൾ അലങ്കരിക്കപ്പെട്ടിരുന്നു. സ്വർണ്ണക്കവചം അണിഞ്ഞ സൈനികരും താമ്പൂലമേന്തിയ ഭൃത്യന്മാരും മനോഹരമായി വസ്ത്രധാരണം ചെയ്ത് സുന്ദരികളായ വിസാരികകളും ഘോഷയാത്രയിലുണ്ടായിരുന്നു. മുത്തുക്കുടകളും വെഞ്ചാമരങ്ങളും രാജകീയ സ്വീകരണത്തിന് അനുയോജ്യമായ വിവിധതരം രത്നങ്ങളും ഇതര അനുസാരികളും വഹിച്ച ധാരാളം ഭൃത്യന്മാർ കാൽനടയായി ഘോഷയാത്രയിൽ അണിചേർന്നിരുന്നു. ഈ വിധത്തിൽ അകമ്പടി സേവിക്കപ്പെട്ട ഭരത ഭഗവാൻ ആർദ്രഹൃദയനായി നിറകണ്ണുകളോട് രാമചന്ദ്ര ഭഗവാനെ സമീപിച്ച് അദ്ദേഹത്തിന്റെ ഹർഷോന്മാദത്തോടെ അദ്ദേഹത്തിന്റെ പാദപങ്കജങ്ങളിൽ വീണു. അടുത്ത ശ്ലോകം പറയുന്നത് 39-40 ശ്ലോകങ്ങൾ. രാമചന്ദ്ര ഭഗവാന്റെ മെതിയടികൾ അദ്ദേഹത്തിന് മുന്നിൽ സമർപ്പിച്ചതിന് ശേഷം ഭരതൻ നിറകണ്ണുകളോടെ കൂപ്പുകൈകളോടെ അദ്ദേഹത്തിന് മുന്നിൽ നിലകൊണ്ടു. ഇരു കരങ്ങളാലും ഭരതന് ദീർഘനേരം ആലിംഗനം ചെയ്തു നിന്ന രാമചന്ദ്ര ഭഗവാൻ കണ്ണുനീർ കൊണ്ട് ഭരതനെ കുളിപ്പിച്ചു. അനന്തരം സീതാമാതാവിനാലും ലക്ഷ്മണനാലും അകമ്പടി സേവിക്കപ്പെട്ട രാമചന്ദ്ര ഭഗവാൻ പണ്ഡിതരായ ബ്രാഹ്മണർക്കും കുടുംബത്തിലെ മുതിർന്ന വ്യക്തികൾക്കും തന്റെ സാദര പ്രണാമങ്ങൾ അർപ്പിച്ചു. അയോധ്യയിലെ എല്ലാ പൗരന്മാരും ഭഗവാൻ ആദരപൂർണമായ നമസ്കാരങ്ങൾ അർപ്പിച്ചു. ദീർഘനാളത്തെ വേർപാടിന് ശേഷം തങ്ങളുടെ രാജാവ് മടങ്ങി വന്നത് കണ്ട അയോധ്യ നിവാസികൾ അദ്ദേഹത്തിന് പുഷ്പഹാരങ്ങൾ സമർപ്പിക്കുകയും ഉത്തരീയങ്ങൾ മേൽപോട്ട് വീശി ആഹ്ലാദ നൃത്തം വയ്ക്കുകയും ചെയ്തു. അല്ലയോ രാജാവേ, ഭരതൻ രാമചന്ദ്ര ഭഗവാന്റെ മെതിയടികളും സുഗ്രീവനും വിഭീഷണനും ആലവട്ടവും വെൺചാമരവും ഹനുമാൻ ഒരു വെൺകൊറ്റക്കൊടിയും ശത്രുഘ്നൻ ഒരു ചാപവും 2 ആവനാഴികളും സീതാദേവി വിവിധ തീർത്ഥസ്ഥലങ്ങളിൽ നിന്നുള്ള തീർത്ഥജലം നിറഞ്ഞ ജലകുംഭവും വഹിച്ചു. അങ്കദൻ ഒരു ഖഡ്ഗവും ഋഷ രാജാവായ ജാമ്പവാൻ ഒരു സ്വർണ്ണ പരിചയും വഹിച്ചു. അല്ലയോ പരീക്ഷിത്ത് മഹാരാജാവേ, സ്തുതികൾ അർപ്പിക്കുന്ന സ്ത്രീകൾക്കും തന്റെ ഗുണഗണങ്ങൾ പ്രകീർത്തിക്കുന്ന അനുവാചകർക്കും മധ്യേ ഭഗവാൻ സ്വന്തം പുഷ്പക വിമാനത്തിൽ ഉപവിഷ്ടനായപ്പോൾ നക്ഷത്രങ്ങളോടും ഗ്രഹങ്ങളോടും കൂടിയ ചന്ദ്രനെ പോലെ കാണപ്പെട്ടു. 45-46 ശ്ലോകങ്ങൾ പറയുന്നത്. അനന്തരം സഹോദരൻ ഭരതനാൽ സ്വീകരിക്കപ്പെട്ട രാമചന്ദ്ര ഭഗവാൻ ഒരു ഉത്സവത്തിന്റെ മധ്യത്തിൽ അയോധ്യ നഗരിയിലേക്ക് പ്രവേശിച്ചു. കൊട്ടാരത്തിലേക്ക് കടന്ന അദ്ദേഹം എല്ലാ മാതാക്കൾക്കും കൈകേയി ഉൾപ്പെടെ ദശരഥ മഹാരാജാവിന്റെ എല്ലാ പത്നിമാർക്കും പ്രത്യേകിച്ചും സ്വന്തം മാതാവ് കൗസല്യക്കും പ്രണാമങ്ങൾ അർപ്പിച്ചു. വസിഷ്ഠനെ പോലുള്ള ആധ്യാത്മിക ആചാര്യന്മാർക്കും അദ്ദേഹം നമസ്കാരങ്ങൾ അർപ്പിച്ചു. അദ്ദേഹത്തിന്റെ സമപ്രായക്കാരായ മിത്രങ്ങളും അദ്ദേഹത്തെക്കാൾ ഇളയ സുഹൃത്തുക്കളും അദ്ദേഹത്തെ ആരാധിച്ചു. ഭഗവാൻ അവരുടെ ആദരം തിരിച്ചും പ്രകടിപ്പിച്ചു. ലക്ഷ്മണനും സീതാദേവിയും അതുപോലെ ചെയ്തു. അപ്രകാരം അവർ കൊട്ടാരത്തിൽ പ്രവേശിച്ചു. രാമന്റെയും ലക്ഷ്മണന്റെയും ഭരതന്റെയും ശത്രുഘ്നന്റെയും മാതാക്കൾ തങ്ങളുടെ പുത്രന്മാരെ കണ്ട് അബോധാവസ്ഥയിൽ നിന്നും ബോധാവസ്ഥയിലേക്ക് ഉണരുന്ന ശരീരങ്ങളെ പോലെ തൽക്ഷണം ഉണർന്നെഴുന്നേറ്റു. മാതാക്കൾ തങ്ങളുടെ പുത്രന്മാരെ മടിയിൽ പിടിച്ചിരുത്തി കണ്ണുനീർ കൊണ്ട് അഭിഷേകം ചെയ്തു. അപ്രകാരം തങ്ങളുടെ നീണ്ട വിരഹവേദനയിൽ നിന്നും അവർ മോചനം നേടി. കുടുംബ പുരോഹിതന്മാർ അഥവാ ആധ്യാത്മിക ഗുരു വസിഷ്ഠൻ രാമചന്ദ്ര ഭഗവാന്റെ ശിരസ് മുണ്ടനം ചെയ്ത് ജട കെട്ടിയ മുടി നീക്കം ചെയ്തു. അതിനുശേഷം കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളുടെ സഹകരണത്തോടെ അദ്ദേഹം 4 സമുദ്രങ്ങളിലെ ജലം ഉപയോഗിച്ചു. മറ്റു അനുസാരികളാലും ദേവേന്ദ്രന്റെ അഭിഷേകം നടന്ന അതേ രീതിയിൽ രാമചന്ദ്ര ഭഗവാന്റെ അഭിഷേക ചടങ്ങ് നിർവഹിച്ചു. രാമചന്ദ്ര ഭഗവാൻ ശിരോമുണ്ടനവും പൂർണ്ണ സ്നാനവും നടത്തി വളരെ നന്നായി വസ്ത്രധാരണം ചെയ്തു പുഷ്പഹാരവും ആഭരണങ്ങളും ധരിച്ച് ഹൃദ്യമായി അണിഞ്ഞൊരുങ്ങി. അതുപോലെ തന്നെ ആഭരണ വസ്ത്രാദികൾ ധരിച്ചിരുന്ന സഹോദരങ്ങളാലും സീതാമാതാവിനാലും ചുറ്റപ്പെട്ട ഭഗവാൻ അങ്ങനെ അത്യുജ്വലനായി പ്രകാശിച്ചു. 50-ാമത്തെ ശ്ലോകം പറയുന്നത്. പിന്നീട് ഭരത ഭഗവാൻ പൂർണ്ണമായ ആത്മസമർപ്പണത്തിലും ശരണാഗതിയിലും സംതൃപ്തനായ രാമചന്ദ്ര ഭഗവാൻ രാജ്യത്തിന്റെ സിംഹാസനം സ്വീകരിച്ചു. അദ്ദേഹം പ്രജകളെ ശരിക്കും ഒരു പിതാവിനെ പോലെ ശ്രദ്ധിച്ചു. വർണ്ണവും ആശ്രമവും അനുസരിച്ചുള്ള അവരവരുടെ ധർമ്മത്തിൽ നിരതരായിട്ടുള്ള പ്രജകളും അദ്ദേഹത്തെ തങ്ങളുടെ പിതാവായി സ്വീകരിച്ചു. അമ്പത്തൊന്നാമത്തെ ശ്ലോകം. രാമചന്ദ്ര ഭഗവാൻ രാജാവായത് ത്രേതായുഗത്തിലായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ഭരണകൂടം ശ്രേഷ്ഠമായിരുന്നതിനാൽ ആ യുഗം സത്യയുഗം പോലെയായിരുന്നു. എല്ലാവരും ധാർമ്മികരും പൂർണ്ണ സന്തോഷവാന്മാരുമായിരുന്നു. അപ്പൊ അതിന്റെ പർപ്പട്ടിലെ അവസാന ഭാഗങ്ങളിൽ പ്രഭുപാദർ പറയുന്നു, ഇതാണ് ത്രേതായുഗം സത്യയുഗം പോലെ കാണപ്പെട്ടു എന്ന് പറയുന്നു അല്ലെ. അതില് പ്രഭുപാദർ പറയുന്നു,
ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കുകയും നിയമങ്ങളും ക്രമങ്ങളും പാലിച്ച് പാവപങ്കിലമായ ജീവിതത്തിന്റെ കളങ്കങ്ങളിൽ നിന്നും മുക്തനായിരിക്കുകയും മാത്രമല്ല, ഒരുവൻ പാപിയാണെങ്കിലും പാവപങ്കിലമായ ജീവിതം പെട്ടെന്ന് ഉപേക്ഷിക്കുവാൻ കഴിയുമില്ലെങ്കിലും ഹരേ കൃഷ്ണ മഹാമന്ത്രം ഭക്തിയോടും വിശ്വാസത്തോടും ജപിക്കുന്ന വർഷം തീർച്ചയായും അവൻ എല്ലാ പാവപ്രവൃത്തികളിൽ നിന്നും മോചിതനാവുകയും അവന്റെ ജീവിതം വിജയപ്രദമാവുകയും ചെയ്യും. പരം വിജയതയെ ശ്രീകൃഷ്ണ സങ്കീർത്തനം. ഗൗരസുന്ദര ഭഗവാനായി ഈ യുഗത്തിൽ ആവിർഭവിച്ചിട്ടുള്ള രാമചന്ദ്ര ഭഗവാന്റെ അനുഗ്രഹമാണിത്. ഈ കലിയുഗത്തിലെ ഭഗവാന്റെ തിരുനാമം ജപിച്ചാൽ തന്നെ എല്ലാ പാപങ്ങളിൽ നിന്നും മോചിതനാവാം. അലയോ പരീക്ഷിത് മഹാരാജാവേ, ഭരതകുല ശ്രേഷ്ഠ, രാമചന്ദ്ര ഭഗവാന്റെ ഭരണകാലത്ത് വനങ്ങളും നദികളും മലകളും പർവ്വതങ്ങളും രാജ്യങ്ങളും സപ്തദ്വീപുകളും സപ്തസാഗരങ്ങളും എല്ലാം എല്ലാ ജീവജാലങ്ങളുടെയും ജീവിതാവശ്യങ്ങൾ നിറവേറ്റുന്ന ആവശ്യമായവ നൽകുന്നതിന് അനുകൂലമായിരുന്നു. 53-ാമത്തെ ശ്ലോകം പറയുന്നത്, രാമചന്ദ്ര ഭഗവാൻ പരമദിയോതകൃഷ്ണനായ ഭഗവാൻ ഈ ലോകത്തിന്റെ രാജാവായിരുന്നപ്പോൾ ശാരീരികവും മാനസികവുമായ ക്ലേശം, രോഗം, വാർദ്ധക്യം, നഷ്ടം, ദുഃഖം, വേദന, ഭയം, ക്ഷീണം തുടങ്ങിയവ നിശേഷം ഇല്ലായിരുന്നു. മരണം ആഗ്രഹിക്കുന്നവർക്ക് അതുപോലും ഇല്ലായിരുന്നു. രാമചന്ദ്ര ഭഗവാന്റെ ഭരണകാലത്തില് എല്ലാവരും വളരെ സന്തോഷവാന്മാരായിരുന്നു എന്നത്. പ്രഭാതരന്റെ ഭാവാർത്ഥം പറയുന്നു, സമസ്ത ലോകത്തിന്റെയും രാജാവ് എന്ന നിലയിൽ രാമചന്ദ്ര ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നതിനാൽ ഈ സൗകര്യങ്ങളെല്ലാം നിലനിർത്തിയിരുന്നു. അത്തരമൊരു സാഹചര്യം കലി എന്ന് വിളിക്കപ്പെടുന്ന ഏറ്റവും നീചമായ ഈ യുഗത്തിൽ പോലും സംജാതമാക്കുവാൻ വളരെ പെട്ടെന്ന് സാധിക്കും. ഇങ്ങനെ പറഞ്ഞിരിക്കുന്നു, കലികാലേ നാമരൂപേ കൃഷ്ണാവതാര. ഈ കലിയുഗത്തിൽ കൃഷ്ണൻ അദ്ദേഹത്തിന്റെ നാമത്തിന്റെ രൂപത്തിൽ അവതരിക്കുന്നു. ഹരേ കൃഷ്ണ ഹരേ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന് നമ്മൾ അപരാധരഹിതമായി ജപിക്കുന്ന വർഷം രാമനും കൃഷ്ണനും ഈ യുഗത്തിൽ സന്നിഹിതനാണ്. രാമരാജ്യം അതിരറ്റ ജനസമ്മതിയുള്ളതും അപ്രകാരവുമായിരുന്നു. ഈ ഹരേ കൃഷ്ണ പ്രസ്ഥാനം വ്യാപിപ്പിക്കുന്നതിലൂടെ അത്തരമൊരു സാഹചര്യം വളരെ വേഗം നടപ്പിലാക്കാൻ കഴിയും ഈ കലിയുഗത്തിൽ പോലും എന്ന് പറയുന്നു. കലിയുഗത്തിലെ കലികാലേ നാമരൂപേ കൃഷ്ണവതാർ. ഭഗവാൻ നാമത്തിന്റെ രൂപത്തിൽ അവതരിച്ചിരിക്കുന്നു. അതുകൊണ്ട് ഭഗവാന്റെ കാരുണ്യം നേടാനായിട്ട് എല്ലാവരും ഭഗവാന്റെ തിരുനാമം ജപിക്കുവാനായിട്ട്. രാമചന്ദ്ര ഭഗവാൻ ഒരു പത്നിയെ മാത്രമേ സ്വീകരിക്കുകയുള്ളൂ എന്നും മറ്റൊരു സ്ത്രീയുമായും ഒരു ബന്ധവും സ്ഥാപിക്കുകയില്ലെന്നും വ്രതമെടുത്തിരുന്നു. അദ്ദേഹം ഒരു രാജഋഷിയായിരുന്നു. കോപം മൂലമുള്ള ഗുണങ്ങൾ സ്പർശിക്കാത്ത വിശിഷ്ട സ്വഭാവമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. അദ്ദേഹം എല്ലാവരെയും, പ്രത്യേകിച്ച് ഗൃഹസ്ഥാശ്രമികളെ, വർണ്ണാശ്രമ ധർമ്മത്തിന്റെ അടിസ്ഥാനത്തിൽ നല്ല പെരുമാറ്റം പഠിപ്പിച്ചു. പ്രകാരം അദ്ദേഹം സ്വന്തം കർമ്മങ്ങളിലൂടെ ജനങ്ങളെ പഠിപ്പിച്ചു. അവസാനത്തെ ശ്ലോകം 55-ാമത്തെ. ഓം നമോ ഭഗവതേ വാസുദേവായ പ്രേംണാനുവൃത്യശീലേന പ്രശ്രയാ വനദാസദീ യാഹ്രിയാച്ഛപാവജ്ഞ ഭർത്തു സീതാ ഹരൻ മനഃ. സീതാമാതാവ് വളരെ വിനയശീലയും വിശ്വസ്തയും ലജ്ജാവതിയും പതിവ്രതയും എല്ലായ്പ്പോഴും ഭർത്താവിന്റെ മനോഭാവം അറിയുന്നവളുമായിരുന്നു. അപ്രകാരം സ്വഭാവ മഹിമ കൊണ്ടും സ്നേഹ ശുശ്രൂഷകൾ കൊണ്ടും ദേവി ഭഗവാന്റെ മനസ്സിനെ പൂർണ്ണമായും ആകർഷിച്ചു. ഭാവാർത്ഥ ഭക്തിവിധാന സാംസ്കൃത പ്രഭുപാദ്. രാമചന്ദ്ര ഭഗവാൻ മാതൃകാ ഭർത്താവായിരുന്നത് പോലെ സീതാമാതാവ് മാതൃകാ പത്നിയുമാണ്. അത്തരം സംയോജനം കുടുംബജീവിതത്തെ സന്തുഷ്ടമാക്കും. യദ്യത്യാചരതി ശ്രേഷ്ഠ തരോ ജനഃ. ഒരു മഹാ വ്യക്തി എന്ത് മാതൃക സ്ഥാപിക്കുന്നുവോ സാമാന്യ ജനം അത് പിന്തുടരുന്നു. വൈദിക സാഹിത്യത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന മഹത്തായ മാതൃകകൾ രാജാക്കന്മാരും നേതാക്കളും ബ്രാഹ്മണരും ഗുരുക്കന്മാരും ജീവിച്ച് സ്ഥാപിക്കുന്ന പക്ഷം ലോകം സ്വർഗമായി തീരും. തീർച്ചയായും ഈ ഭൗതിക ലോകത്തിൽ പിന്നീട് നരകീയ അവസ്ഥകൾ ഉണ്ടായിരിക്കില്ല. ശ്രീമദ് ഭാഗവതം 9-ാം സ്കന്ധത്തിലെ രാമചന്ദ്ര ഭഗവാന്റെ ലീലകളുടെ എന്നുള്ള 10-ാം അധ്യായത്തിന്റെ ഭക്തിവേദ ഭാഷ്യം ഇപ്രകാരം സമാപിക്കും. श्रील प्रभुपाद की जय, गुरु महाराज की जय, निताय गौर प्रेमानंदे, हरे बोल, हरे കൃഷ്ണ. അപ്പൊ പിന്നീട് അതിനോടനുബന്ധിച്ച് തന്നെ 11-ാം അധ്യായത്തില് ശ്രീരാമചന്ദ്ര ഭഗവാൻ രാജ്യം ഭരിക്കുന്നതും പിന്നെ ആ കുശന്റെ, ശ്രീരാമചന്ദ്ര ഭഗവാന്റെ പുത്രനായിട്ടുള്ള കുശന്റെ ആ വംശത്തെ കുറിച്ചും അങ്ങനെയൊക്കെ വിവരിക്കുന്നതാണ് കേട്ടോ. അത് സമയമുള്ളവർ അത് കൂടി വായിക്കോ പറ്റുമെങ്കിൽ. ഞാൻ സമയക്കുറവ് മൂലമാണ് അത്
അപ്പോൾ ഇന്ന് അമ്പലത്തിൽ വൈകിട്ട് അഭിഷേകവും കീർത്തനമൊക്കെ ഉണ്ട്. അപ്പോൾ പറ്റുന്നവരൊക്കെ പങ്കെടുക്കുക. ഓക്കെ. അപ്പോൾ ഇതിൽ നമുക്ക് മനസ്സിലാക്കാം, എന്താ പറയുക, രാമചന്ദ്ര ഭഗവാൻ മര്യാദാ പുരുഷോത്തമനായിട്ട് അല്ലെ, ഒരു രാജാവ് എങ്ങനെയായിരിക്കണം, ഒരു നല്ലൊരു വ്യക്തി എങ്ങനെയായിരിക്കണം, ഇതൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ അവതരിച്ചത് അല്ലെ. അപ്പോ ഭഗവാൻ ഏത് രൂപത്തിൽ വേണമെങ്കിലും അവതരിക്കാം അല്ലെ. അപ്പോ ഭഗവാൻ ഒരു സാധാരണ മനുഷ്യനായിട്ട് കാണുന്ന ഒരു മൂഢന്മാരാണെന്ന് നമ്മൾ പഠിച്ചു അല്ലെ. അവജാനന്തിമാ മൂഢാ മാനുഷം ധനുമാസുത, ഭഗവത്ഗീതയിൽ നമ്മൾ പഠിച്ചു അല്ലെ. മൂഢന്മാരായിട്ടുള്ള വ്യക്തികൾ മാത്രമേ ഒരു സാധാരണ മനുഷ്യനായിട്ട് കണക്കാക്കുള്ളൂ. അപ്പോൾ ഭഗവാൻ ഇതൊക്കെ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് പ്രഭുപാദർ പറയുന്നത് അല്ലെ. ഒരു സ്ത്രീയുമായിട്ട് ഭാര്യയായാൽ പോലും കൂടുതൽ അറ്റാച്ച്മെന്റ് ഈ ലോകത്തിൽ പാടില്ല. ഇത് കാണിച്ചു തരാനായിട്ടാണ്. യഥാർത്ഥത്തില് ശ്രീരാമചന്ദ്ര ഭഗവാനിൽ നിന്നും സീതാമാതാവിനെ അകറ്റുവാനായിട്ട് സാധിക്കില്ല. സാക്ഷാൽ നാരായണൻ തന്നെയാണ് ഇവിടെ ശ്രീരാമചന്ദ്രനായിട്ട് വന്നിട്ടുള്ളത്. അതേ ലക്ഷ്മി ദേവി തന്നെയാണ്, നാരായണന്റെ കൂടെയുള്ള ലക്ഷ്മി ദേവി തന്നെയാണ് സീതാമാതാവായിട്ടും വന്നിട്ടുള്ളത്. അപ്പോ ഇവിടെ പറയുന്നു, രാവണൻ കട്ടുകൊണ്ടുപോയിട്ടുള്ളത് മായാസീതയെ ആയിരുന്നു എന്ന് പറഞ്ഞു. ഓ, കൂർമ്മ പുരാണത്തിലെ ഇതിനെ കുറിച്ച് പറയുന്നത്, വേദവതി എന്നുള്ള ഒരു സ്ത്രീ, അവളെ രാവണൻ അപമാനിക്കുകയുണ്ടായി. അവൾ പ്രതിജ്ഞ എടുക്കുകയുണ്ടായി, ഞാൻ കാരണമായിരിക്കും നീ വധിക്കപ്പെടുക എന്നുള്ള ഒരു പ്രതിജ്ഞ എടുക്കുകയുണ്ടായി. നീ എന്നെ അപമാനിച്ചത് കൊണ്ട് അവളെ മുടിയൊക്കെ മുറിച്ച് അങ്ങനെ എന്തൊക്കെ ചെയ്ത് ദ്രോഹങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായി. അപ്പൊ അവള് ഒരു ശപഥം എടുക്കുകയുണ്ടായി, ഞാൻ കാരണം നീ വധിക്കപ്പെടും എന്ന്, നിന്റെ അന്ത്യം ഞാൻ കാരണം തന്നെ ആയിരിക്കും എന്ന് പറയുകയുണ്ടായി. അപ്പൊ ആ വേദവതിയാണ് മായാസീതയായിട്ട് വന്നിട്ടുള്ളത് എന്ന് പറഞ്ഞു. അപ്പോ അങ്ങനെ ആ അഗ്നി പരീക്ഷയുടെ സമയത്ത് വേദവതി തിരിച്ചു പോവുകയും ആ സീതാമാതാവിനെ അഗ്നിദേവന്റെ പത്നിയായിട്ടുള്ള സ്വാഹാദേവി സംരക്ഷിക്കുകയും ചെയ്തു എന്ന് പറയാം. ഓക്കെ. അതുകൊണ്ട് ഒരിക്കലും സാധാരണ ജനങ്ങൾ പറയും, എന്താ പറയുക, ഇങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട്, സ്വന്തം ഭാര്യയെ സംരക്ഷിക്കാൻ കഴിയാത്ത ആളാണോ നിങ്ങളുടെ ഭഗവാൻ എന്നൊക്കെ ചോദിച്ചിട്ടില്ലേ. അത് വിഡ്ഢികളായിട്ടുള്ള ആൾക്കാർ പറയും. അപ്പോ ഭഗവാന്റെ ഹൃദയത്തിലാണ് ലക്ഷ്മി ദേവിയുടെ സ്ഥാനം അല്ലെ. ഭഗവാനിൽ നിന്നും ഒരിക്കൽ, നാരായണനിൽ നിന്നും ഒരിക്കൽ ലക്ഷ്മിയെ അപഹരിക്കുവാനായിട്ട് സാധിക്കില്ല. ഇപ്പൊ ധാരാളം ഭക്തന്മാർക്ക് സേവനങ്ങൾ ചെയ്യാനായിട്ട് അവസരം നൽകിയിട്ടുണ്ടായി അല്ലെ. നേരത്തെ പറഞ്ഞു, ആ സേതുബന്ധനം ഇല്ലാതെ തന്നെ രാമചന്ദ്ര ഭഗവാന് വേണ്ടിയിട്ട് അയോധ്യയിലേക്ക് പോവാൻ. എന്നാൽ ധാരാളം ആൾക്കാർക്ക്, ഹനുമാനും സുഗ്രീവനും മറ്റുള്ള വാനരന്മാർക്കും ഒക്കെ അതിന് അവസരങ്ങൾ നൽകിയിട്ടുണ്ടായി അല്ലെ. അവരോടൊക്കെ കാരുണ്യം കാണിക്കുകയും ചെയ്തു അല്ലെ. അവർക്കൊക്കെ പിന്നീടുള്ള ഭഗവാന്റെ ആ ലീലയിൽ അല്ലെ, വൃന്ദാവനത്തിന് ഭഗവാന് പ്രിയപ്പെട്ടിട്ടുള്ള കൂട്ടുകാരായിട്ട് ആ വാനരന്മാരൊക്കെ മാറിയിട്ടുണ്ട് അല്ലെ. വൃന്ദാവനത്തിൽ നമുക്ക് കാണാം ഇത്രയും കുരങ്ങന്മാര് അല്ലെ. അവരൊക്കെ എവിടുന്നാണ്? അവരൊക്കെ ഭഗവാന്റെ ഫ്രണ്ട്സ് ആണ്. രാമചന്ദ്ര ഭഗവാന്റെ ഈ ലീലയിൽ സേവനം ചെയ്തവരൊക്കെ രാമചന്ദ്ര ഭഗവാൻ എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു ലീലയിൽ നിങ്ങളൊക്കെ ഇത്രയും കഷ്ടപ്പെട്ടു, ഇത്രയൊക്കെ കഷ്ടതകൾ അനുഭവിച്ചു, നിങ്ങൾക്ക് എന്നാല് വളരെ സന്തോഷത്തോടെ എൻ്റെ കൂടെ കഴിയാം അടുത്ത ഒരു ലീലയിൽ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ആ വൃന്ദാവന ലീലയിൽ ഈ വാനരന്മാരെയൊക്കെ ഭഗവാൻ അവിടെ ഭഗവാന്റെ കളിക്കൂട്ടുകാരായിട്ട് ഭഗവാന്റെ കൂടെ കൂട്ടുകയുണ്ടായി അല്ലെ. നമുക്കറിയാം, എന്നെയൊക്കെ മോഷ്ടിച്ചിട്ട് ആദ്യം ആർക്ക് കൊടുക്കുക? വാനരന്മാർക്ക്. അപ്പൊ അങ്ങനെ ധാരാളം ആൾക്കാർക്ക് കാരുണ്യം നൽകിയുണ്ടായി. അപ്പൊ ഒരു തോണിക്കാരനി അദ്ദേഹത്തിന് പാദസേവനം ചെയ്യാനുള്ള അവസരം കൊടുത്തതിനെ കുറിച്ചിട്ട് പറയുന്നു. കേവട്ട് എന്നുള്ള ഒരു തോണിക്കാരൻ അദ്ദേഹം പറയുകയുണ്ടായി, അദ്ദേഹം
അങ്ങ് പാദം വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഭയമാണ്. എൻ്റെ എന്താ പറയാ ജീവിതോപാധിയാണ് ഈ തോണി. അങ്ങ് കാല് വെച്ചാൽ ചിലപ്പോൾ ഈ തോണി കല്ലായി പോയാലോ, അതുകൊണ്ട് അങ്ങയുടെ പാദമൊക്കെ ഞാൻ കഴുകിയിട്ട് നല്ല വൃത്തിയാക്കിയിട്ട് തോണിയിൽ കയറിയാൽ മതി എന്ന്. ഭഗവാന്റെ പാദസ്പർശം കൊണ്ട് കല്ലായിരിക്കുന്ന അഹല്യക്ക് മോക്ഷം ലഭിച്ചു അല്ലെ. അപ്പൊ അതുപോലെ എന്റെ തോണിക്ക് എന്തെങ്കിലും സംഭവിച്ചാലോ എന്ന് വിചാരിച്ചിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു സേവനം ചെയ്യാനായിട്ട് അവസരം ലഭിക്കുകയുണ്ടായി. അദ്ദേഹം ആ ഭഗവാന്റെ പാദങ്ങൾ അഭിഷേകം ചെയ്തു, പാദസേവനം ചെയ്തു എന്ന് പറഞ്ഞു. അപ്പോ അതിന് ഉപകാരമായിട്ട് മറുകരയിൽ വെച്ചിട്ട് സീതാദേവി അദ്ദേഹത്തിന് തന്റെ മോതിരമൂൽകി നൽകുകയുണ്ടായി. എന്നാൽ ആ തോണിക്കാരൻ കേവട്ട് അത് സ്വീകരിക്കുകയുണ്ടായിരുന്നില്ല. അദ്ദേഹം പറഞ്ഞു, ഞാൻ എല്ലാവരെയും ഈ അക്കരെ മറുകരയ്ക്ക് കടത്തുന്നു, അതുപോലെ എന്നെയും ഈ സംസാര സാഗരത്തിൽ നിന്നും മറുകരയിലേക്ക് എത്തിച്ചാൽ മതി എന്ന് പറയുകയുണ്ടായി. അപ്പൊ ധാരാളം ലീലകളുണ്ട് ശ്രീരാമചന്ദ്ര ഭഗവാന്റേതായിട്ട്. അപ്പോൾ നമുക്ക് പിന്നീട് ഒരു അവസരത്തിൽ അതൊക്കെ ചർച്ച ചെയ്യാം. ഓക്കെ. ശ്രീരാമചന്ദ്ര ഭഗവാൻ की जय, रामनवमी की जय, श्रील प्रभुपाद